എന്ത് സമ്മാനമാ നീ ഗൗരിക്ക് കൊടുത്തേ? മോളെ അതൊന്ന് തുറന്നു കാണിച്ചേ. രണ്ടിലും ഒരേ വാച്ച് തന്നെയാ, ഇരട്ടകൾക്കുള്ള ഇരട്ട സമ്മാനം. കിളിയമ്മ കൂട് കൂട്ടും കളിമുറ്റം, ഇളമൈന പാട്ടുപാടും കണിമുറ്റം, തളതാളമിട്ട് കൊഞ്ചിയ ചിരിമുറ്റം, വളക്കൂട്ട് കൂടി ആടിയ മണിമുറ്റം, കുഞ്ഞിക്കാൽ പിച്ച വെച്ചിടും പച്ചക്കണലൊളി കേൾക്കുന്നേ സ്നേഹപ്പൂവിളി, ഒലി പാടിവ പടകൂട്ടിവ തിരുവോണ നാളുകൾ വിരി.
പാടും കളിമുറ്റം കൂട് കൂട്ടും കളിമുറ്റം ഇളമൈന പാട്ടുപാടും കണിമുറ്റം കുഞ്ഞിക്കാൽ പിച്ച വെച്ചിടും പച്ചത്തണലൊളി കേൾക്കുന്നേ സ്നേഹപ്പൂവിളി ഒലിപാടി വാ പടകൂട്ടി വാ கார்ல எப்படி மூணு நாலு பேர் இருப்பாங்க போல இருக்கு. Make it fast.
എന്റെ മക്കളെവിടെ? ഒന്നുകൊണ്ടും പേടിക്കണ്ട, മക്കളെന്നല്ല എല്ലാം സേഫാ. ക്യാഷ് അപകടത്തിൽപ്പെട്ടവന്റെ പേഴ്സ് അടിച്ചു മാറ്റണ്ട, വല്ല ആവശ്യം നിന്നെ കൊണ്ടായിരുന്നു. അടിച്ചു മാറ്റിയതല്ല, പിന്നെ അയാളുടെ പേഴ്സ് വീണ് കിട്ടി, ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെച്ച്. ഇതാണ് ഇത്ര കൊല്ലി തെറ്റി. എടാ, എന്നാ പിന്നെ നിനക്ക് നേരത്തെ പറയാമായിരുന്നില്ലേ ഈ അടി അത്രയും കൊണ്ട് വല്ല ആവശ്യം ഉണ്ടായിരുന്നു? പേഴ്സ് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷെ അതിനകത്ത് പൈസ എനിക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റിയില്ല. എന്റെ ഓട്ട കയ്യാലേ പൈസ കയ്യിലിരിക്കില്ല. ഇരിക്കാൻ പറ്റിയ നല്ല ഒന്നാം തരം ചായമായി ഗൗരിച്ച് വരുന്നുണ്ട്. ഒരു ചെമ്പ് കഴിയാനുള്ള ബിമ്മേതല. എന്റെ പൊന്ന് കേറിയച്ചി, എന്റെ അമ്മച്ചിയാണ് ഞാൻ ചെയ്യൂല. എനിക്ക് ചുമലക്കപ്പിലെ ചായ വേണ്ട, എന്റെ വിം ഇഷ്ടപ്പെടുത്തരുത്. നീ കുടിക്കട, നിനക്ക് വിം ഇഷ്ടപ്പെട്ടോടിഞ്ഞവന്റെ പോക്കറ്റ് കൈ ഇടുവല്ലടാ നീ. സമീറെ, ആദ്യം അവനെ കുടിപ്പിച്ചിട്ട് പിന്നെ നീ കുടിച്ചാ മതി. ഇത് കുടിച്ച് കുടിച്ച് എന്റെ കുടലൊക്കെ സൈക്കിൾ ട്യൂബ് പോലെയായി. നീ കുടിച്ചോടാ. ഞാൻ പപ്പ വിളിച്ചിട്ട് പോവാ, ഗിരി വന്ന ഒന്ന് പറഞ്ഞേക്ക്. എടാ സമീറെ, ഒരു ഉപകാരം കൂടി ചെയ്താക്കടാ, ഈ ക്രെയിനോട് കൂടി തന്നെ എന്നെ ക്ലോസറ്റിലേക്ക് വെച്ചാക്കടാ. പപ്പ ഇത് തന്നെ ഇങ്ങനെ നോക്കി നിക്കണോ? മിഷേല് വരട്ടെ, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാം. പപ്പ അകത്തേക്ക് വാ. നിന്റെ ഭർത്താവ് ലൂയിയോടാണെങ്കിൽ എന്തെങ്കിലും പറയാം. മിഷേല് വന്നിട്ട് എന്തിനാ മോളെ? സ്വന്തം തന്തയാണെന്ന് പോലെ അവൻ ഓർക്കൂല, വായ തോന്നിയതൊക്കെ വിളിച്ചു പറയും. അതാ ഞാൻ ഗൗരിയോട് വരാൻ പറഞ്ഞത്. എന്താ പപ്പ ഇവിടെ പ്രശ്നം? റിസിച്ച് എന്താ സംഭവിച്ചേ? ആ പട്ടാനും ആൾക്കാരും ചെയ്ത പണിയാ മോളെ. ശരിക്കു പറഞ്ഞ പട്ടാൻ കാശ് ഇങ്ങോട്ട് തരണം. ലിക്കർ ബിസിനസിന്റെ പങ്ക് പിരിഞ്ഞപ്പോ കണക്ക് തീർത്ത് ഞാൻ അയാൾക്ക് 35 ലക്ഷത്തിന്റെ ചെക്ക് കൊടുത്തതാ. എന്നിട്ട് രാത്രിക്ക് രാത്രി 40 ലക്ഷത്തിന്റെ സ്റ്റോക്കാ ആ ദ്രോഹി ഗോഡൌണിൽ നിന്ന് മാറ്റിയത്. അതറിഞ്ഞപ്പോ പപ്പ ആ ചെക്കിന് സ്റ്റോക്ക് മെമ്മോ കൊടുത്തു. ആ പൈസ കിട്ടണമെന്നും പറഞ്ഞ ഈ അക്രമം. ഏയ്, ഇങ്ങനെ പണ്ട ഗോഡൌണിൽ പോവണ്ടിയാണേ. പട്ടാൻ ഇവിടെയും കയറി നിറങ്ങിയ. ആഹാ, പിയറി സാഹിബിന്റെ വണ്ടിയുടെ കോലം കൊള്ളാം. പോകുന്നുണ്ടോ എന്റെ മിഷേലേ? എടി, നിന്റെ ഭർത്താവ് അടക്കം പറഞ്ഞല്ലേ ഈ പട്ടാനായിട്ട് കൂട്ടുകൃഷി വേണ്ടാന്ന്. അയ്യോ, മക്കളേക്കാ വലിയ വിശ്വാസമായിരുന്നില്ലേ. ഇനിയിപ്പോ തന്തപ്പേര് ചെക്ക് കേസിലും പ്രതിയാവും. ദേ, കാശ് കിട്ടാതെ അയാളടങ്ങോന്ന് തോന്നില്ല. കേസി പെടണ്ടെങ്കി ആ കാശ് കൊടുക്കേണ്ടി വരും. നീ എന്ത് വർത്തമാനായി പറയുന്നത്? അല്ല, ഇനി നീ എങ്ങാനാണോ ആ സ്റ്റോക്ക് അടിച്ചു മാറ്റിയത്? ദേ, ഒരുമാതിരി മാന്തന വർത്താനം പറയരുത്. പണ്ട് മനസ്സറിവില്ലാത്ത കാര്യത്തിനാ ഞാൻ നിങ്ങളുടെയൊക്കെ മുമ്പിൽ കള്ളനായിട്ട് നിന്നത്. അന്നും എന്നെ ആരും വിശ്വസിച്ചില്ലല്ലോ. കുഴൽ പണം മറ്റേ പണം എന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കേറി നിന്നതിന്റെ ഒറ്റ പേരില്ല ഇവളുടെ ആങ്ങള നാറ് ഗിരി എനിക്ക് ഇവളെ കെട്ടിച്ചേരായിരുന്നത്. കള്ളന് പുന്നാര പെങ്ങളെ കൊടുക്കാൻ പാടില്ലല്ലോ. പപ്പാ, ആ കേസായിട്ട് ഇനി അഴിക്കണ്ടെന്ന് പറ. വെറുതെ ഗിരിയുടെ തോളത്ത് കയറണ്ട. ഇല്ലേ, ആങ്ങളെയും പെങ്ങളും കൂടി മൂക്കി പല്ല് വരണവരെ സുഖമായിട്ട് ജീവിക്കും. ഗൗരി, നീ ഒന്ന് പറ ഗിരിയോട് പട്ടാനുമായിട്ട് ഒന്ന് സംസാരിക്കാൻ. ആ ഗിരി ഇപ്പം പുളുത്തും. പട്ടാനോട് മുട്ടിയാലേ പടക്കം കടിച്ച പന്നിയുടെ പോലിരിക്കും പുന്നാരാങ്ങളുടെ തല. പപ്പ വരടാവണ്ട, ഗിരി ഒന്ന് സംസാരിക്കട്ടെ പട്ടാനോട്. ഞാൻ പറയാം. ഈശ്വര, കണ്ണടയാതെ കാത്തോളണേ. വണ്ടി കിടക്കുന്ന ഗിരിയെണ്ണം വീട്ടിൽ തന്നെ ഉണ്ട്. ഇതാര് വരുന്നത്? ആളവിടെ ഉണ്ടായാ മതി. ദൈവമേ, ഒരു കേസ് കിട്ടി. എന്നെ അങ്ങനെയും വിളിക്കാം. സ്നേഹം തോന്നുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ വിളിച്ചോളൂ. മണിലാൽ എന്ന് ഇയാള് ലോറൻസ് വക്കീലാന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് അഡ്വക്കേറ്റ് മണിലാൽ സാറിന്റെ ഓഫീസ് ഒന്ന് കാണിച്ചു തന്നാ മതി. എന്താ കേസ്? കേസ് വളരെ നിസ്സാരമാണ്. ഇദ്ദേഹത്തിന്റെ അനിയൻ ഒരാളെ തമാശക്കൊന്ന് അടിച്ചു, അയാളെ വീണ് ചത്തുപോയി. തമാശക്ക് അടിക്കുമ്പോ ആള് മരിക്കേ? എന്നിട്ട് അവനെ ഈ കേസിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ അഡ്വക്കേറ്റ് മണിലാൽ സാർ വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. അങ്ങേർക്ക് 5 ലക്ഷം രൂപ വരെ ആ കേസിന് കൊടുക്കാൻ ഇദ്ദേഹം തയ്യാറാണ്. ഇരിക്കോ. ഏ, ഇരിക്കോ. എന്തിന്? നിങ്ങളെ പോവാൻ വരട്ടെ. വാസു, 3 ചായ. ലുക്ക് മിസ്റ്റേഴ്സ്, നിങ്ങൾ നേരത്തെ പറഞ്ഞ 5 ലക്ഷം രൂപ എനിക്ക് തരുവാണെങ്കിൽ ആ കേസ് ഞാൻ ഏറ്റെടുക്കാം.
എന്ത് പറയുന്നു? അതിനെ എനിക്ക് വാദിക്കാനൊക്കെ അറിയോ? വാദിക്കാന് വാടാ, 5 ലക്ഷം രൂപ എന്ന ആ കൊലക്കുറ്റം ഞാൻ ഏറ്റെടുക്കാന്നു തരൂ. എന്ത് പറയുന്നു? വഴി ചോദിക്കാൻ പോകരുത് പ്ലീസ്. 1 ലക്ഷം രൂപ എന്നാലും മതി, കാശ് ഞാൻ ഏറ്റെടുത്തോളാം. കഞ്ഞുടിച്ചിട്ട് കുറെ നാളായെന്നാ പ്ലീസ്. ഇനി ഇവിടെ ഇരുന്ന ചായയുടെ കാശും കൂടി നമ്മൾ കൊടുക്കേണ്ടി വരും. ഹേവനൊക്കെ എവിടുന്ന് വരുന്നടാ? ഇവരും മണിലാൽ സാറിനെ അന്വേഷിച്ച് വന്നവരായിരിക്കും. എന്റെ പൊന്ന് സാറേ, ഈ ഈറ്റക്കോളിലും പിടിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇയാള് വക്കീലാത വാന നിരീക്ഷകനോ? നിന്റെ കുഞ്ഞമ്മ കെട്ടിയവൻ. എന്തായാലും ചായ വേസ്റ്റ് ആക്കണ്ട, ഒരെണ്ണം കൂടി എന്റെ വക. ഓ, എനിക്ക് വേണ്ട, വയറളവ്. പാലിച്ചിര പൊളിച്ചതാ. സാറ് കുടിച്ചോ, ശീലായതല്ലേ. പിന്നെ പറ്റോറിയായി, കാശി തന്നില്ലെങ്കിലേ ഈ കോപ്പി ഞാൻ എടുത്തോണ്ടു. അയ്യോ, അത് പാടില്ല. ഇത് വാസുള്ളിന് എടുത്തോണ്ട് പോയാൽ വാസുള്ളിനെ അടുപ്പി വെച്ച് ഊതാനെ പറ്റൂ. ഇത് ഇവിടെ ഇരുന്നാൽ ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ ഗിരിയെണ്ണം പോകുന്നത് എനിക്ക് ഇതിലൂടെ നോക്കാൻ പറ്റും. അതിലൂടെ എനിക്ക് കേസ് കിട്ടും, തദ്വാര ചേട്ടന്റെ കടവും തീരും. പ്രതീക്ഷ കൊള്ളാം, എന്റെ പറ്റാശ കിട്ടിയാ മതി. തരുമല്ലോ ചാവണത്. എന്തിനാ നാണമില്ലാത്തവന്മാര് പറ്റുകാശ ചോദിക്കുന്നു? ഒരു കേസ് കിട്ടി. പട്ടാർക്കറ പട്ടാനെ, പിയറി സാഹിബ് എന്റെ തന്തയൊന്നുമില്ല, പക്ഷേ അങ്ങനൊരു സ്ഥാനം എന്റെ മനസ്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ പ്രൈവറ്റ് കഥ. പക്ഷെ ഈ കഥ സമാധാനമായിട്ട് എങ്ങനെ തീർക്കാൻ പറ്റുമെന്ന് ആലോചിക്കുക. ഞാനിപ്പോ ഇത്രയും സംസാരിക്കാൻ മാത്രം ഇതിൽ ഓണിയുള്ള പിള്ള സംസാരിച്ച് തീർത്തിട്ടാ പേര് ആ ചെക്ക് തന്നത്. അതാണ് തിരുട്ട് റാസ്കൽ ബാങ്കിലെ സ്റ്റാഫ് മെമ്പർ കൊടുത്തിട്ടാണ്. കാര്യങ്ങൾ സ്മൂത്ത് ആയിട്ട് തീർക്കാൻ വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അതിനിടയിൽ ഇങ്ങനെ ഒരു ഭാഷ വേണ്ട. വേണ, കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കണ എന്റെ കാശ് തരാൻ പറയോ, അത് ബോധം. അത് പോരല്ലോ പട്ടാൻ, ആ 40 ലക്ഷത്തിന്റെ സ്റ്റോക്ക് ബാക്കിയുണ്ടല്ലോ. സ്റ്റോക്ക്, സ്റ്റോക്ക്, സ്റ്റോക്ക്. എന്നാ സ്റ്റോക്ക്? ശരി, അന്ന് 40 ലക്ഷത്തോടെ സ്റ്റോക്ക് എടുത്തത് ആരാണെന്ന് എനിക്ക് തെരയും. സത്തുപോൻ അവങ്ക അപ്പൻ തിരുണ്ടത് വന്നിട്ടാ. സംസാരിക്കാതെ പോയി വേലയെ പറ. ഹലോ പട്ടാൻ, എനിക്കിനി ഒന്നും സംസാരിക്കാനില്ല. ഹലോ, വേണോന്ന് വിചാരിച്ചിട്ട് ചെയ്തതല്ല, ചോദിച്ചു വാങ്ങിച്ചതല്ലേ. ഏതായാലും ഞാൻ വിചാരിച്ചതിനേക്കാളൊക്കെ നന്നായി, ബാക്കി അടുത്ത പ്രാവശ്യം. ഇവിടെ ആയിരുന്നു വക്കീലെത്തിയല്ലോ. ഗിരിയണ്ണ ചെറിയൊരു കേസെങ്കിലും നിനക്കിനി ഞാനായിട്ടൊരു കേസ് തന്നില്ലെന്ന് വേണ്ട. വേണ്ടതൊക്കെ വക്കീല് പറഞ്ഞു. പട്ടാനെ കൊണ്ട് റോട്ടിലിട്ടിട്ട്
പോലീസിന് വിളിച്ച് പരിചയമുള്ള ഏതെങ്കിലും ലോറിയുടെ നമ്പർ പറയാം. നല്ലൊരു തുക ആക്സിഡന്റ് ക്ലെയിം കൊടുക്കണം. ഇല്ല പണിയറിയാന്ന് നോക്കട്ടെ. അല്ല വക്കീൽ കോട്ട് കൊണ്ട് എടുത്തോണ്ട് വന്നിട്ട് ഞാൻ എടാ കോട്ട് വേണ്ട നിനക്കുള്ള കോട്ട് അവര് തരും. ഇവിടെ എന്താ വല്ല സ്ഫോടനവും അങ്ങനെ നടന്നു. ട്രെയിൻ അടിച്ച പോലെ ഉണ്ട്. ഐ പി സി 300 ചില്ലവാനും കുറെ ചില്ലറും വേണ്ടി വരും. അത് വെച്ച് നമുക്കൊരു പിടിപിടിക്കാം. വേണ്ടെന്നോ? വേണം. അഡ്രസ് കറക്റ്റ് ആയിട്ട് പറ എനിക്ക് ഇത് ചില്ലറ കിട്ടുന്നതാ. ഇവനക്ക് അഡ്രസ് ഫുള്ള കുത്താണ്. നന്ദി. Tell me, Patan. ശരി ശരി. ഇനി അടിക്കല്ലേ. ബോധം വീഴുമ്പോ ഞാൻ എങ്ങോട്ടെങ്കിലും എഴുന്നേറ്റ് പൊക്കോളാം. നിങ്ങൾ പൊക്കോ. ട്രെയിൻ ഇടിച്ചതാണെന്ന് എന്റെ ഓർമ്മ. വക്കീലല്ലേ? വഞ്ചിനാടല്ല, കുറുള എക്സ്പ്രസ്. ആ പട്ടാന്റെ സെറ്റപ്പ് ശരിക്കും അറിയാവുന്നല്ലേ? ഞങ്ങൾക്ക് എപ്പോഴും ഗിരിയണ്ണന്റെ കൂടെ നടക്കാൻ പറ്റുമോ? ഒറ്റയ്ക്ക് നടക്കുമ്പോഴായിരിക്കും ഞങ്ങൾക്ക് പണി കിട്ടണം. പക്ഷേ ഗിരിയണ്ണ സൂക്ഷിക്കണം. ഗൗരിയാച്ചി അറിയുമ്പോഴാ ഗിരിയണ്ണ ഒറിജിനൽ പണി കിട്ടാൻ പോണത്. നിങ്ങൾ പറയണ്ട, അവിടെ അറിയില്ല. അവളെങ്ങനെ അറിഞ്ഞാ നിങ്ങളും കൂടെ ഉണ്ടായിരുന്നു ഞാൻ പറയാം. ഞങ്ങൾ പറഞ്ഞിട്ടൊരിക്കലും ഗൗരിയാച്ചി അറിയില്ല. ഇവൻ പറഞ്ഞത് കേട്ടല്ലോ. എല്ലാവരും ഇവനെ കൊണ്ട് പഠിക്കാത്ത എന്താടാ? ഇവനെ കണ്ടുപിടിച്ച ഗിരിയണ്ണൻ ഇന്ന് തല്ലിയുള്ളത് നേരം ഉണ്ടാവുള്ളൂ. നീ വല്ലതും പറഞ്ഞായിരുന്നോടാ? അല്ല, തല്ലിക്കൊന്നാലും ഗൗരിയാച്ചിയോട് പറയില്ലെന്നറുതാ. എല്ലാവർക്കും ശമ്പളം കൊടുക്കും. വേണ്ട, കൊരല് കറക്ഷൻ വന്നിട്ടുണ്ട്. ഓഹോ, ഇവന്റെ ശമ്പളം ഇവന്റെ ഭാര്യയുടെ പേരിൽ മണിയോട് അയച്ചു കൊടുത്താൽ ശരിയാണ്. എന്നാ അവളോട് ഇവിടെ ഒന്ന് പണിയെടുക്കാൻ പറഞ്ഞ് കത്തും കൂടെ അയച്ചേക്ക്. ഓ, നീ പറയുന്നത് കേട്ടാ തോന്നുന്നു. നീ ഇവിടെ എന്തോ പണിയെടുത്തിട്ടാണ് നിനക്ക് ശമ്പളം തരുന്നത്. വെറുതെ തെറ്റിദ്ധരിക്കില്ല സുശീല. ഞാനേ ഞാൻ ഗൗരി ഒന്ന് ഡീൽ ചെയ്തിട്ട് വരാം. പെങ്കോന്തൻ പെങ്കോന്തൻ എന്ന് കേട്ടിട്ടുണ്ട്. ഇതാണ് പെങ്കോളക്കോന്തൻ. അമ്മ അമ്മായി ഒന്നും അല്ലല്ലോ. ഇങ്ങനെ അങ്ങോട്ട് പേടിക്കാൻ. ഗിരിയണ്ണം കേക്കണ്ട, ഗിരിയണ്ണം കേക്കണ്ട, പൊട്ടനായി പോട്ടെ. അല്ല പിന്നെ നിന്നെ ഞാൻ പലതും പറഞ്ഞോ? പിന്നെ നീ എന്തിനാ എന്നെ തല്ലിയത്? ഇത് പറഞ്ഞേനല്ല, നീ നേരത്തെ എന്തോ പറയൂന്ന് പറഞ്ഞല്ലേ. ഇത് അതിനുള്ളതാ. പറഞ്ഞില്ലല്ലോ. പറയോന്ന് പറഞ്ഞല്ലേ ഉള്ളൂ. പറയാനിട്ട് ഇങ്ങനെ. അപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? അതിങ്ങനെയായിരിക്കും. അത് നീ മനസ്സിലാക്കിയാ മതി. എനിക്കത്രേ ഉള്ളൂ. സംസാരിച്ച് തീരാതെ വന്നപ്പോ ഞാൻ വിട്ടതാ. പട്ടം പിടണ്ടേ. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഞാൻ ഒന്ന് രണ്ടെണ്ണം കൊടുത്തു. നീ താപ്പം തുറന്ന് ഞാനൊന്ന് കുളിക്കട്ടെ. ഓഹോ, നിനക്കപ്പോ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ അറിയാലേ. പിന്നെ ഇന്ന കുളി മുടക്കണ്ട. ഇന്നിപ്പോ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഞാനൊന്ന് സംസാരിച്ചു നോക്കാനല്ലേ പറഞ്ഞുള്ളൂ. ഓർക്കാപ്പുറത്ത് സ്ഥാനത്തൊരെണ്ണം കിട്ടിയാ ഏത് ജാക്കി ചാനാണെങ്കിലും വീണു പോവും. അങ്ങനെ എന്തെങ്കിലും പറ്റിയാ പിന്നെ എന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കി. നിന്റെ കാര്യം ഓർത്തിട്ടാ? അല്ലെങ്കിലും ഇതേ കൂടുതലൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓഹോ, ഒരു തമാശ പറഞ്ഞ ഒന്ന് ചിരിച്ച് പ്രോത്സാഹിപ്പിക്കോ. സ്ട്രോക്ക് അടിച്ചു മാറ്റിയ കള്ളൻ പട്ടാനല്ല. കൈയും കാലം പോട്ടെ. തോളൽ തല്ലി ഓടിച്ചപ്പോഴെങ്കിലും വേള സമ്മതിക്കണ്ടേ? ഇല്ല. അപ്പൊ ആരാ കള്ളൻ? നീ പറ. മിഷേലാണെന്ന് ഞാൻ പറയില്ല മോളെ. നീ അതേ പറയുള്ളൂ എനിക്കറിയാം. പക്ഷെ പറയുന്നത് മുഴുവൻ ഞാൻ വിശ്വസിക്കുന്നു കരുതരുത്. നീ വിശ്വസിക്കണ്ട. കണ്ണുകൊണ്ട് കണ്ടിട്ട് നീ വിശ്വസിച്ചിട്ടില്ല പിന്നല്ലേ. പക്ഷെ ഞാൻ പറയും അവനത് ചെയ്തത്. സ്വന്തം തന്തയുടെ നെഞ്ച് താണിയടിക്കാൻ പഠിക്കാത്തവൻ അവൻ. എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നീ എല്ലാം വേണ്ടെന്ന് വെച്ചാൽ നിന്റെ മനസ്സിൽ ഇപ്പോഴും അവൻ പരിശുദ്ധം തന്നെയാണ്. അതെനിക്കറിയാം. അതെ, സത്യമാണ്. എന്തുകൊണ്ടാ? ഗിരിയുടെ കണ്ണിൽ കൂടെ ഞാൻ അവനെ കണ്ടിട്ടില്ല. നീ ഇങ്ങനെ കല്യാണം വേണ്ടെന്ന് പറഞ്ഞു നിൽക്കുന്നതിന് കാരണം അവനെ ഒറ്റ ഒരുത്തനാ. ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരാളോട് താല്പര്യം തോന്നി. വേണ്ടെന്ന് നീ തീരുമാനിച്ചു. മറുത്തൊന്നും പറഞ്ഞില്ലല്ലോ ഞാൻ. എനിക്ക് സന്തോഷമേ ഉള്ളൂ. നമുക്കിടയിൽ എന്തിനാ വേറൊരാള്? അത് തന്നെയാ ശരി. അല്ല, നിന്നോട് തല്ല ഞാൻ പറഞ്ഞിരുന്നോ? എന്റെ പൊന്നോ, തുടങ്ങി തുടങ്ങി പിന്നെ. ഒരു ഗുളി കഴിക്കാനാണ് സോള കുറച്ച് വെച്ച മതി. ഒന്ന് ചിരിച്ചോണ്ട് വെച്ചോളൂ നിനക്ക്.
അപ്പൊ അറിയാം അല്ലേ സർ? ബില്ല് സർ വെച്ചോളൂ, പൈസ ഇല്ലാണ്ടല്ലേ. ഹലോ പോലീസ് സ്റ്റേഷൻ. ഞാൻ എഞ്ഞു വന്നോളാ. ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ, പറ്റിയെങ്കിൽ പിടിച്ചാ മതി. വെയിറ്റ് പണ്ടാ, ഇന്ന് എനിക്ക് വയ്യ, നിങ്ങൾ ആരെങ്കിലും തല്ലി. ഇല്ല സർ, ഇവങ്ക ഗിരി തന്നെ പാകത്തുക്കാൻ വന്നിട്ടാണ്. അപ്പടിയാ, കൊഞ്ചം നേരം വെയിറ്റ് പണ്ണു. എന്താ മൂന്നേട്ടാ, പുതിയ കല്യാണം വല്ലതും നടത്തിയാ? അതെന്താണ് നീ അങ്ങനെ ചോദിച്ചത്? ഈ വണ്ടി കണ്ടോണ്ട് ചോദിച്ചാ, ആരും കാലം ചോദിച്ചാ? എടാ, ആ ലോട്ടറിക്കാരന്റെ കല്യാണം നടത്തിയതിന് ബ്രോക്കറേജ് കിട്ടിയതാ. ഇനി വണ്ടി നിർത്തുമ്പോ കാല് കുത്താൻ പറഞ്ഞാലും പേടിക്കണ്ടല്ല. തലയ്ക്കകത്തൊന്നും ഇല്ലാത്തോണ്ട് ഹെൽമെറ്റും വേണ്ട, ഭാഗ്യം. ഇവിടെ ആരും ഇല്ലേ? തന്നോട് കല്യാണ കാര്യമെന്ന് പറഞ്ഞ് പഠിച്ച ഓട്ടരുതെന്ന് പറഞ്ഞിട്ടില്ലേ? എന്താണ് ഈ കാണിക്കുന്നത്? ഓ മനസ്സിലായി, നോട്ടം കണ്ടപ്പോഴാ മനസ്സിലായത്. നിങ്ങളുടെ രണ്ടുപേരും തീരുമാനത്തിന് മാറ്റമൊന്നുമില്ലല്ലോ. ആയിക്കോട്ടെ, ഒരു വിരോധം. എന്നാലും നിങ്ങൾക്ക് പറ്റിയ മൂന്നാല് കേസ് കെട്ടി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാ. ഒന്ന് വന്ന് നോക്കിയേ, നോക്കണേ, കാറ്റൊന്നും തരണ്ട. എന്താ? അല്ല, നോക്കുകൂലി വേണ്ടാന്ന് പറയാ. കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്താ, പോലീസ് പിടിക്കൂ? തീരുമാനം മാറ്റിയാ, ഞങ്ങൾ അറിയിച്ചോളാം. അല്ല, ഇത് കണ്ടിട്ട് നിങ്ങളുടെ തീരുമാനത്തിന് വല്ല മാറ്റം വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു ജീവനാവുകയും ചെയ്യും, എന്റെ ഈ തൊപ്പിനൊരു പൊണ്ണുപോയി വരികയും ചെയ്യും. ഒന്നല്ല രണ്ട്. ഒന്ന് മയത്തി പറഞ്ഞു. ഇതെന്താ കാശ്മീരി പ്രശ്നം മയത്തി പറയാനായിട്ട്? ഇത് അതിനേക്കാളും വലിയ പ്രശ്നം. ഇതെന്താണ്? ഒരു രൂപ ഒന്നല്ല, ഒരു 500 രൂപ. 500 അല്ല, പ്രദീപ് കുമാർ, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, 37 വയസ്സ്. കല്യാണം കഴിഞ്ഞിട്ടില്ല? കല്യാണം കഴിയാത്തല്ലേ വേണ്ടത്? ആ ശരിയാണല്ലോ. ഏതായാലും ഇതുവരെ വന്നതല്ലേ, ഒരു ചായ കുടിച്ചിട്ട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. പിന്നെ മലിനീകരം വന്നോളൂ. ഇവനെ ഇന്ന് ഞാൻ ഇതുങ്ങളെ പോലെ സെമിനാറിലും കൊണ്ടാക്കണ്ട. കുറച്ച് നാളത്തേക്ക് ഈ വഴി വരണ്ട. എന്ത് കൂടോത്രം ചെയ്തിട്ടാണെങ്കിലും താൻ ആ മിഷേലിൽ ഒരു കാര്യം ശരിയായി. ആ ദുഷ്ടഭാവി കെട്ടിട്ടാണെങ്കിൽ ഇവിടുത്തെ കാര്യത്തിന് ഒരു തീരുമാനമാവുക. അങ്ങോട്ട് ചെന്നാ മതി, പലവട്ടം കണ്ടാ തുടങ്ങും തന്തയ്ക്ക് വിളി. ഗിരി, എന്നെ പറഞ്ഞുവിടാനാണെങ്കിൽ ഈ നാടകമൊന്നും വേണ്ട. എത്ര വേണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ശ്രമിച്ചില്ലേ പറ്റൂ. എന്റെ സ്ഥാനത്ത് നിന്ന് ആലോചിച്ചാൽ നിനക്കത് മനസ്സിലാവും. ഗിരി പ്ലീസ്, മിഷേൽ കള്ളനാണെങ്കിൽ വേറൊരു നല്ല പുള്ളി എനിക്കിനി വേണ്ട. നമ്മളത് വിട്ടു. തമ്പുരാന്റെ തീരുമാനമാണ്, നമുക്ക് നമ്മൾ മാത്രം മതി. വരൂ. നിങ്ങൾ ആക്സിഡന്റ് ആയെന്ന് ഞാൻ ലീവിലായിരുന്നു. മാഹിയിലാണ് എന്റെ വീട്, കേട്ടിട്ടില്ലേ? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. സാർ എങ്ങനെയാ, എല്ലാ മാസവും നാട്ടി പോവോ? എല്ലാ മാസവും സ്റ്റെലയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ മുത്തുലക്ഷ്മി സമ്മതിക്കില്ല. ഒരു പോലീസ് ഓഫീസർ കൃത്യവിലാപം നടത്തിയെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ സംഭവിച്ചു. എന്താ മയ്യേ യൂണിഫോമില്? കുറെ നാളായിട്ട് നല്ല ഫോമിലായിരുന്നു, അപ്പൊ കുറച്ച് നേരം യൂണിഫോമിലാവെന്ന് കരുതി. ദേ, ഇവര് രക്ഷകനെ കാണാൻ വേണ്ടി വന്നതാ. നന്ദി പ്രകടനം, സമ്മാനദാനം, പതിവ് ചടങ്ങുകൾ. പറയാനുള്ളത് പറഞ്ഞോളൂ, കൊടുക്കാനുള്ളത് കൊടുത്തോളൂ, വാങ്ങാനുള്ളത് വാങ്ങിച്ചോളൂ. സാറിനോട് എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. ആയുസും ജീവനൊക്കെ ഈശ്വരന്റെ കയ്യിലാണ്. നന്ദി പറയേണ്ടത് അവിടെയാ. പിന്നെ പ്രതിഫലം, പ്രതിഫലം വാങ്ങാൻ ഞങ്ങൾക്ക് ഇതൊരു തൊഴിലല്ല. എന്നാലും ഇന്നത്തെ കാലത്ത് കേസ് നൂലാമാല എന്നൊക്കെ പറഞ്ഞ് ആരും ഇതിനൊന്നും മെനക്കെടാറില്ല സാർ. അങ്ങനെയാണെങ്കിൽ ആർക്കും ആരെയും ഒരു അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റില്ല. ഒരാളെ ജീവൻ രക്ഷിക്കുന്നതിനേക്കാൾ വലുതല്ല അതിനുശേഷം ഉണ്ടാവുന്ന നൂലാമലകൾ. നിങ്ങളോടൊക്കെ എനിക്കൊരു അപേക്ഷയുള്ളൂ, ഒരു അപകടം കണ്ടാൽ മുഖം തിരിഞ്ഞു നിൽക്കരുത്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇത് സ്റ്റേഷനിൽ വെച്ചാൽ മതിയെന്ന്? ഒരു ട്രാൻസ്പോർട്ട് സ്റ്റേഷൻ ഒഴിവാക്കാമായിരുന്നു. ആ കുഴപ്പമില്ല, ജീപ്പിൽ വെച്ചോളൂ. ഹലോ, ഹലോ, ഹലോ. ഒരു വലിയ അപകടം. സ്ഥലം പറയാം. ഇവിടെ ഈ പോണ്ടിച്ചേരിയിൽ തന്നെ. പ്ലീസ് സ്ഥലം പറയൂ. എടി ഗൗരിക്കുട്ടി, ഞാൻ തന്നെയാടി അപകടം. എന്നെ പോലെ ഭീകര അപകടം വേറെ ഉണ്ടോ? ഈ നമ്പർ വിളിച്ചാരാടി കളുത്ത മാഷ പറയുന്നത്. ഹലോ ഗിരി, ഞാനടാ ലൂയി. ആ മച്ചാനായിരുന്നു, എപ്പ എത്തി? വന്നിറങ്ങിയതേ ഉള്ളൂ. എല്ലാം വിശദമായിട്ട് പറയാം. ഇന്ന് നിങ്ങളുടെ ഫാം ഹൗസില്
നമ്മൾ അടിച്ചു പൊളിക്കുന്നു. ഓഹോ, അപ്പൊ ഞങ്ങളുടെ ഫാം ഹൗസ് അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാണല്ലേ. നടക്കണം, നടക്കട്ടെ. ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട, ശേഷം ഫേസ് ടു ഫേസ്. ഓക്കെ, കാണാം കാണാം. ഓക്കെ ലൂയി, ആ ആ പട്ടാനുമായിട്ടുള്ള ഇടപാട് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയി. പപ്പ, ഞാൻ പറഞ്ഞല്ലേ പട്ടാനുമായിട്ട് ഒരു കൂട്ടുകച്ചവടം വേണ്ടെന്ന്. നമുക്കൊന്നും ഇടപെടാൻ പറ്റിയ ആളല്ല അയാള്. ഹീസ് എ ബോൺ ക്രിമിനൽ. Drink, eat and be merry. തിന്നു കുടിച്ച് സന്തോഷമായിട്ട് മയ്യത്താകുവിൻ. ഗിരി, ഇന്നൊരു എക്സ്ക്യൂസും ഇല്ല. ഒരെണ്ണം മിനിച്ച്. നീ മാത്രം ഇങ്ങനെ കുടിക്കായിരുന്നു, നമ്മുടെ കുടുംബത്തിന്റെ പേര് കളഞ്ഞു വിളിക്കല്ലേ. അതിന് വേറെ ആളെ നോക്കണം. കുടിച്ച് കോൺ തിരിഞ്ഞിരിക്കുമ്പോഴാണ് വല്ല ആക്സിഡന്റ് സംഭവിക്കുന്നെങ്കിലോ, അവർ രക്ഷിക്കണ്ടേ? ഏ, അത് ശരിയാവില്ല. ജോലിയിൽ മദ്യം ചേർക്കരുത്. എന്റെയൊക്കെ പിന്നെ ജോലി ഇതായി പോയി. അതെ, നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ പുള്ളിൽ നിന്നും ഒരു പെഗ് എനിക്ക് തരുമോ? അതിന് എനിക്ക് നിങ്ങളെ അറിയില്ലല്ലോ. ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു പെഗ് കഴിക്കണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അതിന് എന്ത് ശുഭകാര്യമാണാവോ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? ഞാനിവിടെ ഫിറ്റ് ആയി കിടന്നാലോ എന്ന് ആലോചിക്കുക. ഒരെണ്ണം തരുമോ? ഒരെണ്ണം ഞാൻ എടുക്കുകയാണേ. വെള്ളം എവിടെ? അതൊന്നും വേണ്ടത്, അങ്ങോട്ട് നൽകി. അയ്യോ, വെള്ളം ഒഴിക്കാതെ കഴിക്കുന്ന കരലിന് കേടാണ്. എന്നാ കുത്തി കയറ്റി. ഇപ്പൊ കരള് സുരക്ഷിതം. സുഹൃത്തുക്കളെ, തരുന്ന മദ്യത്തിനും ഭക്ഷണത്തിനും ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും. ഇതിന് പ്രതികാരം എന്ന നിലയിൽ ഞാനൊരു ഗാനം ആലപിക്കാം. നന്നായിട്ട് പാടി, പക്ഷെ ഒന്ന് രണ്ട് സ്ഥലം പോയി. മദ്യപിച്ച് പാടി കൊണ്ട് ഒന്ന് രണ്ട് സ്ഥലമല്ല, എന്റെ 10-15 സെന്റ് സ്ഥലം പോയി. എക്സ്ക്യൂസ് മീ, ഞാനൊരു വക്കീലാണ്. എന്നെ കേറി ഇണേ പോണെന്നൊന്നും വിളിക്കണ്ട. വേണ്ടി വന്നാൽ തന്നെ കോടതി കയറ്റി മൂത്രം ഒഴിപ്പിക്കും. ഒഴിച്ചോ? ഒഴിച്ചായിരുന്നു. SIPP ജോലിക്ക് മൂത്രം ഒഴിപ്പിക്കാൻ കോടതി തന്നെ വേണ്ട. എവിടെ വെച്ച് ഒഴിപ്പിക്കും? മനസ്സിലായോടാ? മനസ്സിലായി. ഒന്നും കൂടി ഒഴിക്കടാ. ഇനി വേണ്ട വേറെ പേര്. അതല്ല മദ്യം ഒന്നും കൂടി ഒഴിക്കാൻ. അത് വേണ്ട, ഞാൻ നല്ല ഫിറ്റ് ആണ്. നിനക്കല്ല, എനിക്ക്. നീ ഇതിങ്ങനെ എപ്പോഴും പറഞ്ഞോണ്ടിരുന്ന ഒരു തെറ്റ്, അബദ്ധം, ഇതൊക്കെ ആരുടെ ജീവിതത്തിൽ ഇല്ലാത്തത്? അവനായാലും അവളായാലും എനിക്കൊരുപോലെയാ. കൈവിട്ടു പോകുന്നത് രണ്ട് ജീവിതമാ. ട്രീസയെ കല്യാണം കഴിച്ച് ഞാൻ ഈ കുടുംബത്തിലേക്ക് വരുമ്പോ എന്ത് സന്തോഷത്തിൽ കഴിഞ്ഞവരാ നിങ്ങളൊക്കെ. മറ്റുള്ളവരുടെ സന്തോഷം മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ, പ്രത്യേകിച്ച് ഗൗരിയുടെ. അവൾക്ക് മിഷനിൽ തന്നെ മതി എന്ന് പറഞ്ഞപ്പോ ഞാൻ സമ്മതിച്ചല്ലേ. പള്ളിയിൽ നിന്ന് കെട്ടിക്കയറണമെന്ന് പപ്പ പറഞ്ഞപ്പോ അതിന്റെ പേരിലുള്ള വേഷം കെട്ടലും ഞാൻ എതിരുന്നില്ല. എട്ടിന് 3 മാസം മുമ്പ് കുഴൽപ്പണം പിടിച്ചാണ് പോലീസ് കൊണ്ടുപോയതും 6 മാസം ശിക്ഷിച്ചതും എന്റെ കുഴപ്പമാണ്. ഇങ്ങനെയുള്ള ഒരുത്തന് എന്റെ ബംഗളെ കൊടുക്കണമെന്നാണോ മച്ചാൻ പറയുന്നത്? ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം. നിനക്ക് എന്നെ കെട്ടാൻ സമ്മതമാണ്. ആ പന്ന ഗിരിയെ പിടിച്ച് നീ മിണ്ടായിരിക്കണ്ട. എന്താണെങ്കിലും എനിക്കിന്നറിയണം. പ്ലീസ് കൈയെടുത്ത് മാറ്റ. ഇല്ല, എനിക്കറിയണം. ഒന്നും നോക്കില്ല, ഞാൻ വീട്ടിൽ നോക്കിക്കളെ. ഞാൻ ഗിരി, എന്താ, എന്ത് പറ്റിടാ? ഒന്നുമില്ല പപ്പ. ഗിരി വാ, പോകാം. എന്താണ് മിഷേലേ, ആകെ മൂഡ് ഓഫ് ആക്കി. സന്തോഷിക്കാൻ കൂടിയാ സന്തോഷിക്കണം. ചുണ്ടിൽ മുത്തം ചൂടിവ തുളുമ്പിവ
നിറങ്ങളെ നിറങ്ങുക, സ്വപ്നത്തിൻ തോളുരുമ്പിവ, പൂരം നൈവാ വിളമ്പിവ. വേദാന്തമേ ദൂരെ വേണ്ടി കൂടെ ആസ്വദിച്ചോട്ടെ ജീവിതം പറഞ്ഞിരൽ. വേദാന്തമേ ദൂരെ വേണ്ടി കൂടെ ആസ്വദിച്ചോട്ടെ ജീവിതം പറഞ്ഞിരൽ. രസങ്ങളെ നിറങ്ങുക, ആവോളം കള്ളു കൊണ്ടുക, ഉള്ളിൽ തീയായി തുള്ളിവ പതഞ്ഞുക. നീ ഭാര്യ കാര്യം ഒന്നും അന്വേഷിക്കണ്ട, മിണ്ടാതെ അവിടെ ഇരിക്കും. ആംബുലൻസ് സ്റ്റാർട്ട് ചെയ്യും, ജീവനുണ്ട്, നിങ്ങടെ പോയിക്കോ. ഡ്രൈവർ തീർന്നല്ലേ, എങ്ങനെ തീരാതിരിക്കും, തീർക്കാൻ വേണ്ടി തന്നെ ചെയ്ത പണിയല്ലേ ഇത്. ആക്സിഡന്റ് അല്ല മയ്യഴി, ആരായാലും കരുതി കൂട്ടി തീർക്കാൻ വേണ്ടി കയറ്റിയതാ. ആ ബോഡി മോർച്ചറിയിൽ എത്തിക്കാൻ നോക്കും, അത് ഞങ്ങളുടെ വകുപ്പല്ല. നിയന്ത്രണം വിട്ട വണ്ടിയാണെങ്കിൽ ടയറിന്റെ പാടെ ഇങ്ങനെ വരില്ല, ഇത് മനപ്പുറം കൊല്ലാൻ വേണ്ടി തന്നെയാ. അതുകൊണ്ടാ ഇടിച്ച ശേഷം റിവേഴ്സ് എടുത്ത് പോയി വീണ്ടും വന്നിടിച്ചത്. ഈ ടയർ മാർക്ക് കണ്ടില്ലേ സാർ, സീൻ മാസ്റ്റർ ഇത്, ഞാൻ പറഞ്ഞുതരാൻ കാര്യങ്ങൾ. ഇത് കൊലപാതകമാണ് സാറേ. ഞാൻ ഇന്നലെ കൂടെ എന്റെ മോളുടെ സൈക്കിളോട്ടി പോയതാണ്. പാമ്പൻ പാലം ഇല്ലത്രേ, എന്റെ കണ്ണേ കണ്ണുപൊട്ടനായിരിക്കണം. പിന്നില്ലെന്നൊക്കെ പറഞ്ഞു ഡോക്ടർ. എന്ത് പറഞ്ഞു? ഗൗരിയച്ച ഡോക്ടറെ കാണാൻ കയറിയിരിക്ക. ഒബ്സർവേഷനില സ്കാനിങ്ങില് ഹെഡ് ഇഞ്ചുറി ഒന്നും കാണുന്നില്ല, പക്ഷെ വേറെ ബോട്ട്സ് ചോദിക്കുമ്പോ പരസ്പര വിരുദ്ധമായിട്ടാ സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ എന്ന് കണ്ടുവരാം. ഒന്ന് നിന്നെ, അപ്പൊ ഞാൻ കണ്ടത് ഡോക്ടറെ അല്ലേ? നിനക്കിപ്പോ ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ല അല്ലേ? അല്ല, നിന്നോട് ഇപ്പൊ ഇങ്ങോട്ട് വരാൻ ആരാ പറഞ്ഞത്? നീ വീട്ടിൽ പോയോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. അതെ, ഡോക്ടർ ബീന തന്നെയാണ്. നിനക്കെന്താ അവരെ കാണുമ്പോ ഒരു ഇളക്കം? ഇത് വലിയ പുലിവാലല്ലോ, ഞാൻ എന്തിനാ അവരെ കാണുമ്പോ ഇളകുന്നേ? ദേ വരുന്നുണ്ട്, ഇളകി ഇളകി. ഗിരി, ആ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, നാളെ ഡിസ്ചാർജ് ചെയ്യാം. പിന്നെ ഡോക്ടറെ, അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഡോക്ടർക്ക് വേറെ പേഷ്യൻസിനൊന്നും കാണാനില്ലേ, ചെന്നാട്ടെ. ഓക്കേ. നീ എന്ത് വർത്തമാനം ഗൗരി പറഞ്ഞു? അവരെന്ത് വിചാരിക്കും? അവരൊന്നും വിചാരിക്കാതിരിക്കാനാ ഞാനത് പറഞ്ഞത്. ആ വിചാരം നിനക്കും ഉണ്ടാകണം. വന്നേ. സോറി സിസ്റ്റർ, ഞാൻ ഉദ്ദേശിച്ച ആളല്ല. ബോധം വീണെന്ന് പറഞ്ഞ് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വന്നതാ. ഞാൻ നവത്തോട്ട് പോയിട്ട് വരാം. എന്ത് പറ്റിയതാണ് ഏട്ടാ? കെട്ടിടത്തിന്റെ മേളിൽ നിന്ന് വീണതാ, അല്പ സീരിയസ് ആയിരുന്നു. ഇപ്പൊ എങ്ങോട്ട് കൊണ്ടുപോണം? പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊണ്ടുവാ. എന്ത് മാറ്റം ചെയ്തിട്ടാണെങ്കിലും എന്റെ കർത്താവേ ജീവൻ തിരിച്ചിട്ട് വന്നിരുന്നു. ധൈര്യമായിട്ട് ചെല്ലേ, ഒന്നും സംഭവിക്കില്ല, ഓൾ ദി ബെസ്റ്റ്. എന്താണ് നോക്കണത്? പ്രാർത്ഥിച്ചിഷ്ടായില്ലേ? ഓർമ്മയും ബോധവും ഒക്കെ മര്യാദക്ക് ഉണ്ടെങ്കിലല്ലേ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് കാര്യമുള്ളൂ. ഒന്നും അവർ തറപ്പിച്ച് പറയുന്നില്ല. നമുക്ക് പോവാം. എന്താ ഏതാന്നറിയാം, നമ്മൾ എങ്ങനെയാ പോവാ? അതൊക്കെ പോലീസ് അല്ലേ ഗിരി അന്വേഷിക്കേണ്ടത്?
അല്ലാതെ നമ്മളാണോ? എടി ഇതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും. ഡ്രൈവർ മരിക്കും ചെയ്തു. നമ്മൾ അവനെ കൈവിട്ട നമ്മൾ ചെയ്തൊക്കെ വെറുതെയാവില്ലേ? നാളെ ഡിസ്ചാർജ് ചെയ്താൽ അവിടെ എങ്ങോട്ട് പോകും? നമുക്ക് അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അവിടെ ആവുമ്പോ നീയെ കൊണ്ടല്ലോ. ഒരു പെൺകുട്ടിയെ വീട്ടിൽ താമസിപ്പിക്കുക എന്ന് പറഞ്ഞാ അത് വേണോ? വേണം. ഓർമ്മയും ബോധവും ഇല്ലാതെ അവളെ പറഞ്ഞുവിടുന്നത് ശരിയാണോ? ഓ, ഇതിപ്പോ തലയിലായല്ലോ. ഒരു പെൺകുട്ടിയല്ലേ, വീടും അഡ്രസ് ഒക്കെ കൃത്യമായിട്ട് പറയാറാവട്ടെ, എന്നിട്ട് ഉണ്ടാക്കാം. അതുവരെ നിങ്ങൾ കൂടെ നിൽക്കേണ്ട ഒരു ആവശ്യമാണ്. അപ്പൊ ആ ടാങ്കറിനെ കുറിച്ച് ഒരു വിവരമില്ല. സേലം രജിസ്ട്രേഷനാ, ഇതുവരെ ആരും വന്നിട്ടില്ല, അന്വേഷിക്കുന്നുണ്ട്. എന്താടാ? ഏയ്, ഒന്നുമില്ല. ആ പെങ്കൊച്ച് ഇവിടുന്ന് പോകുന്നത് വരെ ഇവരാരെങ്കിലും ഇതിനകത്ത് കയറി വന്നാ മുട്ടുകോളി ഞാൻ തല്ലി പിടിക്കും. അതൊരു കടുത്ത തീരുമാനമായി പോയി. അവള് പറഞ്ഞാ പറഞ്ഞതാ, എല്ലാരും വേഗം സ്ഥലം കാലിയാക്കിയോ. വന്നേ, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തവും വടിവത്തവുമായ രീതിയിലുള്ള ഉത്തരങ്ങൾ എനിക്ക് ലഭിക്കണം. എന്താണ് സാർ? നീ കണ്ടോ പെണ്ണിനെ, എങ്ങനെയുണ്ട് ഫീസ്? സാറ് പോയി സാറിന്റെ പണി നോക്ക്. ആ അപ്പൊ ശരി. ഗിരിയണ്ണ, കേസ് പിടിക്കാനോ അപായപ്പെടുത്താനോ ഒന്നും അല്ല ഞാനിപ്പോ വന്നിരിക്കുന്നത്. അപായപ്പെടുത്താൻ നീയോ? ഞാനങ്ങനെ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. സത്യത്തിൽ ഇവിടെയുള്ള ആ കുട്ടിയെ എനിക്കറിയാം. എനിക്കറിയാവുന്ന പോലെ മറ്റാർക്കും ആ കുട്ടിയെ അറിയില്ല. നിനക്ക് ശരിക്കറിയാം? എന്താ അവളുടെ പേര്? അഡ്വക്കേറ്റ് റിക്സൽ ഡി ആൽമേഡ മാഗ്ലെ. എന്തെങ്കിലും ഒരിക്കൽ പറഞ്ഞ പാടെ എനിക്കറിയാവൂ. ഞാനിപ്പോ പറഞ്ഞല്ലേ, ഏകദേശം അത് തന്നെയാണ്. അവൾ വളരെ വളരെ തിരക്കുള്ള ഒരു വക്കീലാണ്. അതെങ്ങനെ നിനക്കറിയാം? അത് ശരി. ഗിരിയണ്ണന് ഇപ്പോഴും ഒന്നും വിശ്വാസമായില്ലല്ലേ. ബുദ്ധിപരമായി ഞാനത് തെളിയിച്ചേരാം. നോക്ക്, അവൾ ഇട്ടിരിക്കുന്നതും ഞാൻ ഇട്ടിരിക്കുന്നതും ഒരേ വക്കീൽ കുപ്പായാണ്. കണ്ട, ഒരു വക്കീലിനെ മറ്റൊരു വക്കീലിനെ മനസ്സിലാക്കാൻ വെറുതെ നക്കി നോക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞാനത് തെളിയിച്ചിരിക്കുകയാണ്. യുവർ ഓണർ, എന്താ നിന്റെ ഉദ്ദേശം? ഗിരണ, അതെ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് 7 ദിവസമായി. അതെന്താ, നിനക്ക് വിശപ്പില്ലേ? അയ്യോ, അതുകൊണ്ടല്ല, എനിക്ക് വിശപ്പ് മാത്രമേ ഉള്ളൂ. കാശില്ലഞ്ഞിട്ടാ. അതെ, ഈ കേസെങ്കിലും തന്നില്ല എങ്കിൽ പിന്നെ എന്നെ നോക്കണ്ട, ഞാൻ പട്ടിണി കിടന്ന് ചത്തോളും. എന്തു പറയുന്നു ഗിരി അണ്ണൻ? കേസ് മാത്രമാക്കണ്ട, നിന്റെ പരിചയക്കാരിയാണെന്നല്ലേ. അവളെയും കൂടെ തന്നേക്കാൻ കൊണ്ടുപോയിക്കോ. എന്നോട് പറഞ്ഞെങ്കിൽ ഞാൻ കൊണ്ട് വളർത്തിയേനെ. ഇതൊരു ആക്സിഡന്റ് കേസല്ല, കൊലപാതകമാണ്. കൊലപാതകോ? അല്ല, കൊലപാതകോ എനിക്ക് വേണ്ട, എനിക്ക് ഈ കേസൊന്നും വേണ്ട. കൊലപാതകമേ, അല്ലെങ്കിൽ തന്നെ കോടതി കയറുമ്പോൾ കയ്യും കാലും മുറച്ചിട്ട് നിൽക്കാൻ വയ്യ. അതിന്റെ ഇടയിൽ കൊലപാതകം, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ. നല്ല നേത്രങ്ങൾ കണ്ടിട്ട് ഏതോ പാവപ്പെട്ട തീവ്രവാദിയാണെന്ന് തോന്നുന്നു. ആ കറുത്ത കുപ്പായത്തിനുള്ളിൽ നിറയെ ബോംബുകളായിരിക്കോ? നീ അവളുടെ മുഖം കണ്ടു? ഇല്ല. എന്നാ ഞാൻ ഒരു കാര്യം പറയാം, എവിടുന്നോ വന്നൊരു പെണ്ണാണ്, അവളിങ്ങനെ മൂടിപ്പോസിച്ചിരിക്കുന്നത് അപകടമാണ്. നമുക്ക് അവളുടെ മുഖം കണ്ടേ പറ്റൂ. നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ സമാധാനം പറയേണ്ടി വരും. താൻ എന്താ ഉദ്ദേശിക്കുന്നത്? മറ്റൊന്നുമല്ല, നമുക്ക് റെക്കോർഡ്സിന് അവളൊരു ഫോട്ടോ എങ്കിലും വേണം. ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് എന്നാ ഗൗരി അത് വേറെ തരത്തിൽ എടുക്കും. ഞാൻ അതിന് വേറെ എന്തെങ്കിലും വഴി നോക്ക്. പോലീസിന്റെ മുറിയിലേക്ക് ഫോട്ടോ എടുക്കാൻ അറിയാൻ പാടില്ല. പക്ഷെ ഞാൻ ചെന്നാലും ഗൗരി വേറെ എന്തെങ്കിലും വിചാരിക്കും. ഒരു പണിയില്ലാതെ നീയൊക്കെ ഇവിടെ നിപ്പുണ്ടല്ലോ. ഇന്ന് രാത്രി തന്നെ അവളുടെ ഒരു ഫോട്ടോ എടുക്കണം. അങ്ങനെയെങ്കിലും നിങ്ങളെ കൊണ്ട് ഗിരിക്കൊരു ഉപകാരം ഉണ്ടാവട്ടെ. സുശീല, ഇതൊരു വെല്ലുവിളിയായിട്ട് നമുക്ക് ഏറ്റെടുക്കണം. അവളുടെ ഒരു ഫോട്ടോ, അത് നാളെ രാവിലെ സ്റ്റേഷനിൽ എത്തിരിക്കും. ഇന്ന് അവളുടെ ഫോട്ടോ എടുത്തിട്ടുള്ള ബാക്കി കാര്യം, എന്നിട്ട് ആ ഫോട്ടോ കാണിച്ച് ഗിരിയണ്ണനെ ഞെട്ടിക്കണം. ഞെട്ടിക്കാനാണെങ്കിൽ നിന്റെ ഫോട്ടോ കാണിച്ചാ പോരെ, നീ ഏണിയെ പിടിക്കും. പണ്ടാറത് പൊങ്ങണില്ലല്ലോ. എങ്ങനെ പൊങ്ങാനാ? നീ ജിന്ന് 3 ബഗലടിച്ചത്, ഇട ജിന്നടിച്ച പൊങ്ങൂലെന്നറിയില്ല. അങ്ങനെയാണെങ്കി എന്റെ കാര്യം പോക്കാ, നീ ടെൻഷൻ ആക്കല്ല. ഇനിയുടി എടാ, രാത്രിയിൽ അവളും പറഞ്ഞിട്ടായിരിക്കും കിടക്കണത്. രാത്രിയല്ലേ, സ്ത്രീകളല്ലേ, ഒന്നും പറയാൻ പറ്റില്ല. വേഗം ചാരിക്കോ. മേളി ചാരാൻ പറ്റില്ല, ഗ്ലാസ് ആണ്. എന്ത് ഗ്ലാസ്? ഗ്ലാസ് അതിന് നീ പഠിച്ചു തീർത്തത്? പിന്നെ നീ ഗ്ലാസിന്റെ കേസ് പറഞ്ഞെന്തിനാണ്? എടാ, അവളുടെ മുറിയുടെ ജനാല് ചില്ലിട്ടതാണെന്ന്. ഏണി ചാരാൻ പറ്റണില്ല. അപ്പൊ നമ്മ രക്ഷോട്ട് 2 അടിച്ചിട്ട് പോയി കിടന്നിറങ്ങാൻ നോക്ക. എടാ, ജനാല ചില്ലിട്ടാന്ന് പറഞ്ഞാ പോരെ. എടാ, ഫോട്ടോ നമ്മൾ ഏറ്റതാണ്, കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ താങ്ങി പിടിക്കാം, നീ കറക്കോ. ഇതെന്തിനാണ് എന്റെ കഴുത്തി കെട്ടി തൂക്കിട്ടാക്കണത്? അത് ക്യാമറ, ഫോട്ടോ എടുക്കാനുള്ള. ഓ എന്റെ ദൈവമേ, അതിന്റെ ഇത് ഞാൻ മറന്നുപോയി. മാറിക്ക് പച്ചറങ്ങണക്കുമ്പോ ഞാൻ തന്നെ കൊളാക്കല്ലേ. എല്ലടി മുറ്റ, എന്തൊരു നേട്ടം, കെട്ടിറങ്ങി പോവല്ലോ.
എടാ സൂക്ഷിക്കണേ, മൂട് നോക്കണം. നോക്കാൻ പറ്റിയൊരു മൂടേ. ഗിരിയനന്റെ വീട്ടിൽ കള്ളമ്മ. എടാ കള്ളമ്മരെ വിചാരിക്കോ എവിടെ ഞാൻ പറയാം. അവളെ കാണാനില്ലട്ടോ. കാണുന്നില്ല, ചിന്നടിച്ച കണ്ണു പോവോ. ഹൗസ് ബ്രേക്കിംഗ് ഭവന ഭേദനം ഐ പി സി സെക്ഷൻ. എന്റെ പൊന്നി, ഓർമ്മയും വരുന്നില്ല. എന്നെ ആരോ കേർ പിടിച്ചതാ. പക്ഷെ ഞാനല്ലേ കേറിയത്, നീയല്ലേ പിടിച്ചത്. പിന്നെ ആരുടെ നിന്നൂടെ കേറി പിടിക്കാൻ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എല്ലാം മിഥ്യ. അമ്മേ മഹാമായേ, അമ്മേ തരണോ. മയേഴ് സാർ പറഞ്ഞില്ലേ ആ പെണ്ണിന്റെ ഫോട്ടോ വേണമെന്ന്. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നതാ. എടാ പോത്തെ, രാത്രി ഒളിഞ്ഞിന്ന് ഫോട്ടോ എടുക്കാൻ പറഞ്ഞോ. ഏയ്, നേരിട്ടൊന്ന് ചോദിച്ചാൽ അവള് സമ്മതിക്കൂല. അങ്ങനെ ഒരു സംസ്കാരത്തിൽ പെട്ട പെണ്ണല്ല അവള്. ഏത്, എന്താ ഒന്നുമില്ല. അത് മനസ്സിലായി. നീ ഇതും പിടിച്ച് ഇവിടെ നിൽക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. അത് മാങ്ങ പറിക്കാൻ പാതിരാത്രിയിലോ? കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്റെ അടുത്ത് വെറുതെ ഉരുണ്ട് കളിക്കണ്ട. അതെന്താ പാതിരാത്രി മാങ്ങ പറിക്കാൻ പാടുന്ന പോലെ നിയമമുണ്ടോ? വെറുതെ പിള്ളേരുടെ ഉറക്കങ്ങളും പിള്ളേരുടെ കാര്യം മാത്രം പറയണ്ട. ഇങ്ങനെ എന്തായിരുന്നു രാത്രി പണി? മാങ്ങ പറയാം. ഇറങ്ങി വന്നതല്ലേ അവൾ. ആളത്ര ശരിയല്ലെന്ന തോന്നുന്നേ. അവളെന്നോട് പറയാ അവൾക്ക് നിന്നോടൊന്ന് സംസാരിക്കാനുണ്ടെന്ന്. നീ ചവിട്ടിക്കോ, നിർത്തണ്ട. പറയാനുള്ളത് എന്റെ അടുത്ത് മാത്രം പറഞ്ഞാ മതിയെന്ന് അപ്പൊ തന്നെ ഞാൻ അവളോട് പറഞ്ഞു. അതേതായാലും നന്നായി. പക്ഷെ നിനക്ക് അവളോട് വേറൊരു കാര്യം ചോദിക്കാൻ. എന്ത്? ഈ ബെൽജിയത്തിലൊക്കെ പർദ്ദ നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പർദ്ദ നിരോധിച്ച രാജ്യം ഏതാണെന്ന് ഞാൻ അവളോട് ചോദിക്കണം. അതല്ല, വീട്ടിലൊക്കെ പർദ്ദ ഇട്ട് നടക്കേണ്ട കാര്യമുണ്ടോ? എന്തോ അല്ല, ഈ മൂടി പുതച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് ആ പിള്ളേർക്ക് കാണണം നോക്കണം എന്നൊക്കെ തോന്നുന്നു. ഒരു പ്രാവശ്യം കണ്ട തീർന്നു. തീരണ്ടതാണ്. നീ അവളെ വിളിച്ചേ, ഞാൻ ചോദിക്കട്ടെ. എവിടെയെന്ന് വെച്ചാ കൊണ്ട് വിടാവല്ലോ. അതെല്ലാം ഞാൻ ചോദിച്ചതാ. കിടപ്പാടൻ കടക്കാര് കൊണ്ടുപോയി, ഉണ്ടായിരുന്ന തള്ള ചത്തുപോയി. ഇവിടെ കണ്ടുള്ള ഒരു മാമയെ തേടി വന്നതാ. അഡ്രസ്സും ഇല്ല. ഓ, ഇന്നലെ ചേച്ചിയും ചേർന്ന് സ്കൂട്ടറിൽ വന്ന റോട്ടിൽ ഒരു വീഴ്ച വീണ്. ഞാൻ കണ്ടത് അവരുടെ ഭാഗ്യം. എന്നിട്ട് നീ എന്ത് ചെയ്തു? ഞാനോ ഓടിച്ചെന്നാ ചേച്ചിനെ വട്ടം കോരി ഇങ്ങനെ പൊക്കി തോളിലേക്ക് ഇട്ടിട്ട് ഒറ്റ ഓട്ടോയിലെ ഹോസ്പിറ്റലിലേക്ക് അവിടെ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു. ചേച്ചിക്ക് എന്ത് പറ്റി? ചേച്ചിക്ക് നീ സെരന്തി ഇവിടുന്ന് കുറച്ച് തോലി പോയിട്ടുണ്ട് ചേട്ടനോ. ആക്കറിയാം, പുള്ളിക്കാരൻ തലമൊടി ചോരലിപ്പിച്ച് പോകുന്നില്ലാണ് കിടക്കുന്നത്. എന്താ എന്തോ എന്തോ ആടേത്? ആ തലമൊടി ചോര വന്ന ചേട്ടനെ അല്ലേ ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. നീ ഇല്ലേ പറഞ്ഞത് ശ്രീ അമ്മേണ ദൈവം പെങ്ങളാണെന്നൊക്കെ. നീ ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞാൽ നിന്റെ കൂടെ നടക്കൂലട്ടാ. ഒന്ന് പോടാ അവിടുന്ന് ചേട്ടാ. ഞാനും മനുന്ന് എന്തൊരു അപകടം ഉണ്ടല്ല. എടാ അവള് പറന്ന് പൊക്കി വച്ചാക്കണ്. ഛേ, അപ്പുറം നിക്കളി നമുക്ക് കാണാനല്ലേ. അടിച്ചു വൃത്തിയാക്കി നീ വാക്വം ക്ലീനർ എടുക്കാൻ വന്നതാ. വാക്വം ക്ലീനർ. ഗിരിയണ്ണ, എനിക്ക് ഗിരിയണ്ണനോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്നോടോ? എന്താ കാര്യം? അത് പിന്നെ അത്. അയ്യോ, എങ്ങനെയാ പറയാ? ഒരു ഇല എടുത്ത് കളയാത്ത നീ ഇപ്പൊ വീട് തുടക്കുന്നോ? വൃത്തികേടായി കിടക്കുന്ന കണ്ട് ചെയ്തു പോയതാണേ. സ്വന്തം വീട് വൃത്തിയാക്കുന്നത് അത്ര വലിയ തെറ്റാണോ? തെറ്റൊന്നുമില്ല.
पर्दा है पर्दा, पर्दे के पीछे क्या है, पर्दे में रहने दो, पर्दे में रहने दो। ഇന്നെന്തെങ്കിലുമൊക്കെ നടക്കും. ഗൗരിയച്ചിയാണോ? ഗിരിയണ്ണ പർദക്കാരി ഇഷ്ടപ്പെട്ട മട്ടുണ്ടല്ലോ. അവളുടെ മോന്ത പോലും കാണാണ്ട് എങ്ങനെയാ ഇഷ്ടപ്പെടുന്നത്? എടാ, ഈ കഷ്ടപ്പാട് മുഴുവൻ അവളുടെ മോന്ത കാണാനല്ലേ ആക്രാന്തം കാണുന്നത്. ഒരു പെണ്ണിനെ നോക്കാൻ പോലും ഗൗരിയച്ചി സമ്മതിക്കില്ലല്ലോ. താമരക്കൊരു വിത്ത് തട്ടമിടേ തങ്കക്കിനാവിന് പർദ്ദയെടുത്ത് താമരക്കൊരു വിത്ത് തട്ടമിടാവുണ്ടായിരുന്നാ. ഗൗരിച്ചി, ഞാനിത് കഴുകാനിട്ടതാ. അത് ശരി, ഇവിടെ കിടന്നപ്പോ ഞാൻ വിചാരിച്ചു. അയ്യോ, ഇവിടെയോ? അപ്പോ ബാത്റൂമിന്റെ വാതിലിൽ നിന്ന് ഗൗരിച്ചി അല്ല എടുത്തത്? ഞാനോ? എന്തായാലും ഗൗരിയച്ചിക്ക് നന്നായി ചേരുന്നുണ്ട്. ഫോൺ. ഞാൻ സഹായിക്കും, ഞാൻ സഹായിക്കും. ചെവിയുടെ ചെവിയുടെ ഇതാണ് കയ്യിലിരിപ്പല്ലേ. അപ്പൊ പേടിക്കേണ്ടത് പിള്ളേരെ അല്ല. ഏ എടി പോത്തേ, നീയാണെന്ന് അറിഞ്ഞോണ്ട് തന്നെ ഞാൻ പൊക്കിയത്. അല്ല, അവൾ ഇത്ര പെട്ടെന്ന് മതം മാറ്റിയോ? ഇതൊന്നും ഞാൻ സമ്മതിക്കല്ല. ഇവിടെ ഇനി ശരിയാവില്ല, അവൾ എന്നെ വല്ല ഗഫറോ ജാഫറോ ആക്കും. മുങ്ങല്ലേ മുങ്ങല്ലേ, അവിടെ നിക്ക്, ഞാനൊന്ന് പറയട്ടെ. എനിക്കൊന്നും കേക്കണ്ട, മതം മാറാൻ ഞാൻ സമ്മതിക്കില്ല. നമ്മുടെ മതം നമുക്ക് വലുതാ, നീ മാറരുത്, ഒരിക്കലും മാറരുത്. അങ്ങനെ ജാതി മതം ഇല്ലാത്ത ജാതി ഞാൻ എന്നെ കിട്ടില്ല. എന്ത് പറ്റി ഗൗരിച്ചി? എന്തെങ്കിലും പറ്റുന്നതിന് മുൻപ് നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം വേണം. ഏയ്, ഗിരിയണ്ണനെ പെണ്ണിനോട് താല്പര്യമൊന്നുമില്ലെന്നേ, നീ വെറുതെ പാവത്തിനെ തെറ്റിദ്ധരിക്കണ്ട. തെറ്റിദ്ധാരണ ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. എന്തായാലും ഗിരിയണ്ണ ഒരു മനുഷ്യനല്ലേ? അല്ലേ, ആണെന്ന് ഞാൻ കണ്ടതല്ലേ. ദേ ഒരു മനുഷ്യൻ വരുന്നുണ്ട്, മിണ്ടാതിരുന്ന നിനക്കൊക്കെ മനുഷ്യന്മാരുടെ ഷേപ്പിൽ തന്നെ ഇനിയും ഇരിക്കുക. ഗിരിയണ ഒരു മാസം സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്, ഒന്ന് വെരിഫൈ ചെയ്തേ. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ രണ്ടു ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാവില്ല, ഒന്ന് ഉമ്മയെ കാണാൻ പോണം. നീ ഇവിടെ ഇരുന്ന്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ ഗിരിയണ? നീ പർദ്ദ കൊടുക്കാൻ പോയപ്പോ അവളുടെ മുഖം അങ്ങനെ കണ്ടായിരുന്നു? ഏതവള്? ആ സൈര്യബാനുണ്ട്, വേറൊന്നും കൊണ്ടല്ല. ഇനി മയ്യഴി പറഞ്ഞ പോലെ അവൾ വല്ല ടെററിസ്റ്റോ മറ്റോ ആയിരിക്കോ എന്നൊരു പേടി. അങ്ങനെയാണെങ്കിൽ നമ്മള് കുടുങ്ങില്ലടാ. ആ മയ്യഴിക്ക് വട്ട. പിന്നെ ഈ പർദ്ദയിട്ടവരൊക്കെ ടെററിസ്റ്റുകളല്ലേ? അവള് നല്ല കുടുംബത്തിൽ പറഞ്ഞ സുന്ദരിയാ. അതിനിവൻ കണ്ടിട്ടുണ്ടോ? എവിടെ? മാത്രല്ല, അവക്ക് ഗിരിയണ്ണോട് എന്തോ പറയാനുണ്ടെന്ന് അവളിനോട് പറഞ്ഞു. അതേടാ, അവള് ഗൗരിയോടും പറഞ്ഞു, എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്തായിരിക്കും? ഐ ലവ് യു എന്നായിരിക്കും. നിന്റെ കൈ തന്നെ വെച്ചാ മതി, നമുക്കിടയിൽ നമ്മൾ മാത്രം മതി എന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ രണ്ടാളും കൂടി എന്നെ മണ്ടിയാക്കാൻ നോക്കണ്ട. നാളെ കൊണ്ട് കളഞ്ഞേക്കട യാസത്തിനെ. ഇതെന്താ പൂച്ച? എവിടെ കൊണ്ട് കളയാ? നീ കളയില്ല, എനിക്കറിയാം. അഡ്രസ്സും വീടും ഒക്കെ അവള് പറയും. പറഞ്ഞില്ലെങ്കിൽ ഏത് പാതാളത്തിലെങ്കിലും കൊണ്ടുപോയി കളാം. ഇനി ഈ വീട്ടിൽ ഇവിടെ കണ്ടുപോരുത്. ഗിരിയണ്ണ, ഞാനിവിടെ ഇറങ്ങിക്കോട്ടെ. സ്റ്റാൻഡിൽ നിന്ന് ബസ് കിട്ടും. ഞാനൊന്ന് വീട്ടിൽ പോയി ഉമ്മായി കണ്ട് ഉടനെ വന്നേക്കാം. അതെ ഗിരിയണ്ണ, ഞാൻ വഴിയിലിറങ്ങിയ ആരെയും ഗൗരിയച്ചി അറിയണ്ട. നിങ്ങളെ തനിച്ചു വിട്ടെന്നും പറഞ്ഞ് പിന്നെ ബഹളമായിരിക്കും. ദീപിക്കും അതൊക്കെ ഞാൻ പറഞ്ഞോളും. ശരി ഗിരിയണ്ണ. എനിക്ക് ആകെയുള്ള ഒരു ഇക്കാക്കയാ. ഇക്കാക്ക ജയിലിലാ. മുടിയുണ്ട്, ഞാനൊരു തുണി എടുത്തിട്ട് വരാം. അവളവിടെ അകത്തുണ്ട്. വിളിക്കണോ? വിളിക്ക. പണം കൊണ്ടുവന്നോ? ഇല്ല. ഓ, അപ്പോ ഇനി നിനക്ക് ഇതിന്റെ ആവശ്യമില്ല. വെറുതെ ഇതിനകത്തിരുന്ന് ഉഷ്ണിക്കണ്ട. എന്താ പ്രശ്നം? എനിക്ക് തീർക്കാത്ത പ്രശ്നമുള്ളൂ. എന്നോടൊന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിക്കൂടെ? ചേട്ടാ, അപ്പൊ ഈ പീസിനെ കൊണ്ടുപോകുന്നില്ലേ? നിന്നെ പിന്നെടുത്തു വേണ. ആ പണം അവിടെ. ഏത് പണം? ആക്സിഡന്റ് നടക്കുമ്പോ കാറിലുണ്ടായിരുന്ന പണം. 50 ലക്ഷം രൂപ. ആക്സിഡന്റ് സ്ഥലത്ത് ആദ്യം എത്തിയത് നിങ്ങളാ. നിങ്ങൾ അറിയാതെ ആ പണം എവിടെയും പോവില്ല. 50 ലക്ഷം രൂപയെ? നിന്റെ ബോധക്കേട് ഇതുവരെ മാറിയില്ല കൊച്ചെ. ബോധക്കേട് മാറിയപ്പോഴാണ് ഞാൻ പോലും അറിയണത്. ആ കാറിൽ അത്രയും രൂപയുണ്ടായിരുന്നു. അവരെന്നെ ചതിക്കുകയായിരുന്നു. നീ എന്തൊക്കെ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്റെ ഇക്കാക്കയെ പോണ്ടിച്ചേരിയിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. ഞാൻ പത്രത്തിൽ വായിച്ചാണ് അറിയുന്നത്. ഡാനി സാറിന്റെ ഡ്രൈവറായിരുന്നു ഇക്കാക്ക. ഡാനി സാർ, എന്റെ ഇക്കാക്ക പാവ. ഇക്കാക്ക അങ്ങനെ ഒന്നും ചെയ്യൂല. വെറുതെ വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? എല്ലാത്തിനും വഴിയുണ്ടാകും. ഈ കത്ത് അവിടുത്തെ MLA ക്കുള്ളതാണ്. പഴയൊരു പരിചയമുണ്ട് ഞങ്ങൾ തമ്മില്. മോള് നേരിട്ടൊന്ന് ചെന്ന് കാണ്. സഹായിക്കാതിരിക്കില്ല. പിന്നെ ആളൊരു വലിയ മതഭക്തനാ. മോളൊരു പർദ്ദയൊക്കെ ധരിച്ചു വയ്ക്കോ. നീ കൂടെ പോ. നമ്മുടെ ഏതെങ്കിലും ഒരു ടാക്സി വണ്ടി എടുത്തോ. ഓക്കെ സാർ. ആ വരവായിരുന്നു. ബോധം വീഴുമ്പോ ആശുപത്രിയിൽ എന്റെ മുന്നിൽ ഡാനി സാർ ഉണ്ടായിരുന്നു. മോളെ, മോള് വന്ന വണ്ടിയിൽ ഒരു 50 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. ഡ്രൈവറുടെ ശവം ഉൾപ്പെടെ എല്ലാം കിട്ടി. ആ കാശ് മാത്രം കിട്ടിയില്ല. ഈ കുഴൽപ്പണമാകുമ്പോ നമുക്കത് പോലീസിനോട് പറയാൻ പറ്റില്ല. ഇനി പറഞ്ഞാൽ ഇക്കാക്കയോടൊപ്പം മോളും പോയി കിടക്കേണ്ടി വരും ജയിലില്ലേ. ഒന്നുറപ്പാ, അവിടെ ആദ്യം എത്തിയത് ആ ആക്സിഡന്റ് രക്ഷക്കാരാ. അവന്മാരുടെ കയ്യിലുണ്ടാവും ആ പണം. മോൾ അതും കൊണ്ട് വന്നാ മതി. ഇനി പണമില്ലാതെ അങ്ങോട്ട് വന്ന മോളുടെ ഖബറടക്കത്തിന് ഇക്കാക്കയ്ക്ക് പരോള് സംഘടിപ്പിക്കാനും ഞാൻ തന്നെ പോവേണ്ടി വരും.
നിങ്ങളുടെ കൂടെ താമസിച്ച് എങ്ങനെയെങ്കിലും ആ പണം തിരിച്ചെടുക്കാനാ ഞാൻ ശ്രമിച്ചത്. അന്ന് രാത്രി നിങ്ങളുടെ മുറിയിൽ വന്നത് ഞാനാ. പണം തിരിച്ച് നൽകിയില്ലെങ്കിൽ ഡാനി സാർ എന്നെ കൊല്ലും. എനിക്ക് വേറെ വഴിയില്ല. നിങ്ങളുടെ കൂടെ ഉള്ളവരല്ലാതെ മറ്റാരും അതെടുക്കില്ല. എങ്ങനെയെങ്കിലും എനിക്കത് തിരിച്ചു തരണം. ഗൗരിയച്ചി, ഞാൻ പറഞ്ഞു മനസ്സിലാക്കോളാം. ഇനിയിപ്പോ എന്റെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ആണത് എടുത്തിട്ടുണ്ടെങ്കിൽ ആ പാവഭാരം ചുമക്കാൻ എനിക്ക് പറ്റില്ല. വാ. ഹലോ ഗൗരി, ഗിരി എവിടെയുണ്ട്? ആ അത് പറ, അതാ വിളിച്ചിട്ട് കിട്ടാത്തത്. ഒന്ന് ട്രൈ ചെയ്തോണ്ടിരിക്കേ, കിട്ടിയ പറ ആ. പിന്നെ മിഷേലിനെ അറസ്റ്റ് ചെയ്തു. ആ പർദാക്കാരി ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ച ടാങ്കർ ലോറി മിഷേലിന്റെതാ. മിഷേലിനെ അറസ്റ്റ് ചെയ്തു കിട്ടി. ആരാണ് ഇതിന്റെ പിന്നിലെന്നാ മനസ്സിലാവാത്തത്? ഇപ്പോ ഗിരിയെ പോലെ നിനക്കും തോന്നി തുടങ്ങി കാണും മിഷേലിനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. ആക്സിഡന്റോ കൊലപാതകമോ ആരോ എന്തോ ആകട്ടെ, ഗിരി കയറി ഇടപെട്ടത് കൊണ്ടാ ഇതിങ്ങനെ ഒരു കേസായത്. ഒരു ദുരുദ്ദേശം ഇല്ലാതെ ആയിരിക്കും അവൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് നമുക്ക് വിശ്വസിക്കാം. അല്ലേ മോളെ? ഒന്നും പറയണ്ട, വരുന്ന വഴിക്ക് ഞാൻ ഈ ക്ഷേത്രത്തിൽ ഒന്ന് കയറി. എന്താണാവോ വിശേഷിച്ച്? എന്റെ ചെരുപ്പൊന്ന് മാറിയെടുക്കണമായിരുന്നു. അതിരിക്കട്ടെ, ഇവിടെ എന്താ പ്രശ്നം? പ്രശ്നം തനിക്ക് പറ്റുമല്ല, ഇതിത്തിരി ഗുരുതരമാണ്. കോപ്പി സേലം രജിസ്ട്രേഷൻ പെർമനന്റ് അഡ്രസ് നോക്കും, കറക്റ്റ് അല്ലേ? ഇനി സംഭവ സമയത്ത് വണ്ടി ഓടിച്ചു തന്നാരാ, ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്തായെന്നൊക്കെ ഇൻവെസ്റ്റിഗേഷൻ തീർന്നാലേ പറയാൻ പറ്റും. അവൻ ഉടനെ ജാമ്യം കിട്ടും. അതെങ്ങനെയാ? നീ എന്ന് മസിൽ പിടിച്ചോണ്ടല്ലേ 304 പകരം 302 ചാർജ് ചെയ്ത് കൊലക്കുറ്റം. ഉടനെ എങ്ങും ജാമ്യം കിട്ടൂല. കിട്ടരുത്, മോട്ടീവൊക്കെ ഞാൻ തെളിയിച്ചു തരാം. ഐ വിറ്റ്നസ് അടക്കം. ഒരു ജീവപര്യന്തത്തിനുള്ളതൊക്കെ ഉടച്ചു കെട്ടി തന്നല്ലേ. കഴിവേറിത്തരം കാണിച്ചേ ജീവിക്കുന്നുള്ളവർക്ക് അത് തന്നെയാണ് നല്ലത്. ജീവപര്യന്തം മറ്റുള്ളവർക്കെങ്കിലും സമാധാനം കിട്ടും. അറിഞ്ഞോ അറിയാതെയോ നീ ചെയ്തതൊക്കെ നമ്മുടെ സന്തോഷവും സമാധാനമാണല്ലോടാ ഇല്ലാതാക്കുന്നേ. അവന്റെ വണ്ടിയാണെന്ന് അറിഞ്ഞിട്ടല്ല ഞാനിതൊക്കെ ചെയ്തു. പക്ഷേ പപ്പാക്ക് എന്നോട് എന്ത് വിഷമം തോന്നിയാലും ശരി, ഇനി ഞാനിത് വിടില്ല. ഒരു ആക്സിഡന്റ് കേസും എനിക്ക് അങ്ങനെ വിടാൻ പറ്റില്ല. സത്യം എല്ലാരും മനസ്സിലാക്കണം. ഞാൻ മാത്രം മനസ്സിലാക്കിയ പോരെ? മനസ്സിലാക്കി. മിഷേലാണ് ഇത് ചെയ്തത്. വെറുതെ വാശി പിടിച്ച് മറ്റുള്ളവരെ കണ്ണീര് കുടിപ്പിക്കരുത്. നീ വന്നേ പറയട്ടെ. തല നൊഴിഞ്ഞില്ലേ ഈ മരണം? നീ വാ പറയട്ടെ. എങ്ങോട്ട്? ഞാൻ പറയട്ടെ, പറഞ്ഞാ നിനക്കെല്ലാം മനസ്സിലാവും. എനിക്കൊന്നും കേൾക്കണ്ടെങ്കിലോ? നീ കേൾക്കും, കേൾക്കണം. അതിങ്ങനെ പഞ്ചായത്ത് കൂടി പറയേണ്ട കാര്യമില്ല. നീ വന്നേ. കണ്ണും കൈയും കാണിച്ച് എന്റെ ആങ്ങളെ നീ മയക്കിയെടുത്തല്ലേ? കരഞ്ഞ കാര്യം കാണാൻ നിന്റെ തന്നെ ഇരിക്കുന്ന എവിടെ കുയിക്കാണ് എവിടെ കാണെന്ന് വെച്ചോ. മിണ്ടരുത്. ഇന്നലെ പൊട്ടി വീണ ഈ കള്ളിയാണോ നിനക്ക് വരുത്? വഴിയെ പോകുന്ന തേർഡ് റേറ്റ് തേവിളിച്ചുകൾക്ക് വേണ്ടി നീ വക്കാലത്ത് പറയുന്നോടാ? വേണ്ടുന്നതിനും വേണ്ടാത്തതിനും നിന്റെ താളത്തിനൊത്ത് തുള്ളുമ്പോ തല കയറി. ഇനി എന്റെ താളത്തിനെ നീ തുള്ളണ്ട. തുള്ളിക്കാൻ ഞാൻ മരുന്നില്ല ഒരിക്കലും. വണ്ടി കയറ്. ഗിരി, നീ എന്താ ഒന്നും മിണ്ടാത്തത്? എല്ലാം ശരിയാവും. രണ്ടു ദിവസമായിട്ട് ഗൗരി ഫാം ഹൗസിൽ തന്നെ. ഞാൻ വിളിച്ചാലും അവിടെ വരില്ല. നിനക്കറിയാമല്ലോ ഞാൻ അവിടെ പിരിഞ്ഞിരുന്നിട്ടേ ഇല്ല. ഗൗരിയുടെ ഈ പിണക്കൊക്കെ മാറാവുന്നതേ ഉള്ളൂ.
നീ വാശി പിടിക്കാതിരുന്നാ മതി. കൊണ്ടുപോയി കളഞ്ഞു വിടാ പറഞ്ഞക്കാരിയെ. എടാ, ഞാൻ അവളെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് കൂടെ പൊറപ്പിക്കാനോ അവളെ പൈസ ഉണ്ടാക്കി കൊടുക്കാനോ ഒന്നുമല്ല. അവളെ നിർത്തി തെളിയിക്കണം ഗൗരിയുടെ മുമ്പിലെല്ലാം. എന്നിട്ട് തീർന്നാ മതി അവളെ പിണക്കം വരാതെയൊക്കെ. വണ്ടി മിഷേലിന്റേതായതുകൊണ്ട് മാത്രമാണ് നിനക്ക് ഈ കിടക്കപ്രതിയില്ലായ്മ. എന്ത്? അവനാണെന്ന് തെളിവൊന്നുമില്ലല്ലോ. പിന്നെ ആ പൈസയുടെ കാര്യം ഞാനത് തിരിച്ചും മറിച്ചും മിഷേലിനോട് ചോദിച്ചു. അവനാണെന്ന് എനിക്ക് ഒന്നുമില്ല. എടുത്തു ചാടി പുറപ്പെടുന്നതിന് മുമ്പ് കള്ളം കൂട്ടത്തിലാണോന്ന് അന്വേഷിക്കും. താൻ എന്താ പറഞ്ഞത്? നിന്റെ ആ വിശ്വസ്തനില്ലേ സമീർ, ആക്സിഡന്റ് കഴിഞ്ഞ് മൂന്നിന്റെ അന്ന് മുങ്ങിയതല്ലേ. നീ ഓർത്തിട്ടുണ്ടാവില്ല, ഞാനതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. സമീർ അങ്ങനെ 50 ലക്ഷം റുപ്പിയല്ലേ മോനെ, ഒത്തു വന്ന ചെലപ്പി ഞാൻ പോലും പേടിച്ചു. വേദന ഉണ്ടോ? ഇല്ല. ഒന്ന് നടന്നു നോക്കൂ. പേടിക്കണ്ട സമീറെ, കൈവിട്ട് നടക്കട്ടെ. പിന്നീട് താനിവിടെ കൈവിടാതിരുന്നവൻ. ഒരു മിനിറ്റ്. അയ്യോ ഗിരിയണ്ണൻ, ഞാനിപ്പോ വരാം. ആ ഗിരിയണ, ഞാനിവിടെ വീട്ടില് ഉമ്മയുടെ അടുത്ത്, ഞാൻ രണ്ടു ദിവസം കഴിയുമ്പോ എത്തിക്കോളാം. ആ ശരിയണ. പടച്ചോനെ, ഇത് ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? ഒറ്റയ്ക്കാണോ? പെങ്ങളെ കൂട്ടിയില്ലേ? വിളിക്കുമ്പോഴൊക്കെ നമ്മൾ ഒഞ്ചരത്ത് പറയാറുണ്ട്. നിങ്ങൾ എല്ലാരും കൂടെ ഒരു ദിവസം ഇങ്ങോട്ട് വരാൻ. സമീർ വന്നില്ലേ? ഓനിപ്പോ ഉമ്മാനെയൊന്നും വേണ്ട, നിങ്ങളൊക്കെ മതി. കണ്ടിട്ട് 2 മാസായി. അവന് ഭയങ്കര തിരക്കല്ലേ ഉമ്മ, പഴയ പോലെയാണോ? വലിയ കാശുകാരനായി പോയില്ലേ? എന്തോരണ്ടായിട്ട് എന്താ മോനെ കാര്യം? മാസാകുമ്പോ മുട്ടിച്ച് 1000 രൂപ അയക്കും. ഉമ്മാക്ക് ഒരു പെൻഷൻ. കോഴിക്കോട്ട് പോയിട്ടൊരു കാര്യം ഉണ്ടായിരുന്നു, അവഴിക്കൊന്ന് കയറിയതാ. ഇത് സമീർ തന്നെ ഏൽപ്പിച്ചതാ. അപ്പൊ ഈ കാശും പോയി. കേറിയിരിക്കി, ഞാൻ ചായ എടുക്കാം. വേണ്ട, പോയിട്ട് ചില കാര്യങ്ങളുണ്ട്. ഓരോരുത്തരെയും പറ്റും കണക്കൊന്നും എനിക്കറിഞ്ഞുകൂടാ. നിങ്ങൾക്കുണ്ടാവില്ല കണക്ക്. ഇരിയണ്ണ, ഞങ്ങളൊക്കെ അപ്പൊ ഇവിടെ വെറും പണിക്കാരായിരുന്നല്ലേ. അല്ലാന്ന് വിചാരിച്ചു പോയതാ എനിക്ക് പറ്റി തെറ്റ്. ഇനിയും വിശ്വസിച്ച് കൂടെ നിർത്താൻ ധൈര്യമില്ലാഞ്ഞിട്ട എല്ലാ സ്വാതന്ത്ര്യവും തന്നെ കൂടെ നിർത്തിയതിന് എനിക്ക് വയറുനിറച്ച് കിട്ടി. കിട്ടേണ്ട എന്താന്ന് വെച്ചാൽ എടുത്തോണ്ട് എങ്ങോട്ടെങ്കിലും പോയിക്കും. എല്ലാത്തിന്റെയും ബാഗ് ഒന്ന് തുറന്നു നോക്കിയേക്ക്. ഇല്ലെങ്കിൽ അവിടുന്ന് ഇത് പോയി ഇവിടുന്ന് അത് പോയി എന്നൊക്കെ പറഞ്ഞ് അവസാനം എന്റെ അടുത്തേക്ക് വന്നേക്കരുത്. എന്റെ ആദ്യം നോക്കിക്കോ, അങ്ങനെ ഒരു ചീത്തപ്പേര് എനിക്കല്ലേ ഉള്ളൂ. ആ ഈ നേരത്തെ എല്ലാരും കൂടെ എങ്ങോട്ടാ? ഇത്രയും ദിവസം നീ എവിടെയായിരുന്നു? അത് പിന്നെ ഗിരിയണ്ണ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലേ, 2 മാസം കൂടി മകനെ കണ്ട സന്തോഷം ഉമ്മാക്ക്. വിടണ്ട ഗിരിയണ്ണ, ബിരിയാണി, പത്തിരി, കോഴിയിറച്ചി, പിന്നെ നല്ല ഉഗ്രൻ കല്ലുമക്കായ. ബിരിയാണി മട്ടനോ ചിക്കനോ? മട്ടൻ. നല്ല നെയ് മുട്ടിയ മുട്ടനാടിന്റെ ഇറച്ചി. നിനക്കാവാലോ, ഉള്ള ക്യാഷ് മുഴുവൻ കഷ്ടത്തിലിരിക്കല്ലേ. ആ പൈസ എവിടെ? ഏത് പൈസ? വീണ്ടും എന്നെ പൊട്ടനാക്കൻ നോക്കുന്നുണ്ടോ? അവളുടെ കയ്യിലോ? അവള് പറഞ്ഞ കേട്ടിട്ടാണോ ഗിരിയാണ് എന്നെ ഇങ്ങനെ തല്ലിയത്? അവൾ ഒറ്റ കാരണടാ ഗൗരിയച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഗൗരിയച്ചി പോവേ? എങ്ങോട്ട്? വാടാ പോകാം. ആ വിടക്ക് പെണ്ണു വന്നേ പിന്നെ ഗിരിയണ്ണൻ ആകെ മാറിപ്പോയി. ഗിരിയണ്ണന് വിശ്വാസമായില്ലെങ്കിൽ എന്നെ ഇനിയും തെളിയിക്കും. പക്ഷെ ചെയ്യാത്ത കാര്യം ഞാൻ എങ്ങനെ ഏൽക്കാനാ? ഗിരിയണ്ണ, ഞാൻ നുണ പറഞ്ഞു, ഉമ്മയുടെ അടുത്തേക്ക് അല്ല പോയത്. ഞാൻ കാരണം കാല് നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുണ്ട്, അവളും നടന്നു. ഗിരിയണ്ണനോട് പറഞ്ഞ എത്ര കാശ് വേണമെങ്കിലും തരുമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് തന്നെ വേണം അവൾ നടക്കാനെന്ന് എനിക്ക് വാശിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് മറച്ചു വെച്ചത്. ഇമാതിരി ഒരുപാട് കേസുകളും കള്ളന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞ ഞെട്ടരുത്. പറഞ്ഞു തുളക്കി. ഗിരി കാള തെറ്റി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ ചെക്കനൊന്നുമല്ല പൈസ എടുത്തേക്കുന്നത്, അവന്റെ വർത്താനം കേട്ടാ തന്നെ അറിയില്ലേ. അപ്പൊ പിന്നെ ആരാള്? ഞാൻ അന്നേ പറഞ്ഞില്ലേ പുള്ളി മിഷേൽ തന്നെ. ഇനി അറിയാൻ നിൽക്കണ്ട. ഒരു പെണ്ണിനെ കിട്ടിയപ്പോ അവൻ ആരെയും വേണ്ടാതായി. മിഷേൽ ഇനി പുറത്തിറങ്ങരുത്, അതാ അവന്റെ ഉദ്ദേശം. അതിനും കൂടി വേണ്ടിയാ അവൻ അവളെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിലും അങ്ങേർക്കാരോട് സ്നേഹമില്ല. ഒന്ന് വിളിച്ച, ഒന്ന് വന്ന. ഏഹ്.
നിങ്ങൾ രണ്ട് ചേരിയല്ലേ, കൊള്ളാം കൊള്ളാം. കൊച്ചിനെ, നിങ്ങളുടെ കൂടെ ഇനി ഞാനുമുണ്ട്. കേട്ടാൽ ഞെട്ടരുത്, മിഷേലിന് വേണ്ടി കോടതിയിൽ ഇനി ഞാൻ ഹാജരാകും. സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാലും അതെനിക്കൊരു ദൂരമേ അല്ല. ജാമ്യം കിട്ടിയിരിക്കും, അല്ലെങ്കിൽ ഞാൻ വാങ്ങി തന്നിരിക്കും. അതിന് ചിലപ്പോ എനിക്ക് ഘോര ഘോര അങ്ങ് വാദിക്കേണ്ടി വരും. സാരമില്ല, അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. എന്ത് കാര്യം? ഈ മൊബൈൽ ഒന്ന് റീചാർജ് ചെയ്ത് തരുമോ? 20 രൂപയ്ക്ക് മതി ചേട്ടാ, പ്ലീസ്. എങ്ങനെയെങ്കിലും ഒന്ന്, വലിയ കഷ്ടമായതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും. യു മീൻ ഔട്ട് ഗോയിങ്? ഗൗരി, എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുത്തു വണ്ടി കയറ. നീ ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ അത് ശരിയാവില്ല. ഞാനിപ്പോ തനിച്ചല്ലോ, ഇവരൊക്കെ ഇല്ലേ? ആഹാ, വാനരന്മാരും ചാടി പോന്നോ? ചാടി പോന്നല്ല, ഇറക്കി വിട്ടാണ്. അപ്പോ നീ വരുന്നില്ലല്ലേ? പപ്പ കാത്തിരിക്കുക. ഞാൻ പപ്പയെ വന്ന് കണ്ടോളാം. ഒരു റിഫ്യൂജി ആയിട്ട് അത് വേണ്ട. വാശിക്ക് പിന്നെ ആർക്കും കുറവില്ലല്ലോ. ഗിരി ആ പെണ്ണിനെ അവിടെ തന്നെ താമസിപ്പിച്ചിരിക്കുകയാണല്ലേ. ആ പെണ്ണിനെ അവിടുന്ന് പുറത്താക്കണം, അതല്ലേ നിങ്ങൾക്ക് വേണ്ടത്? അതിനെ പറ്റി ഒരു നൂതന ആശയം എന്റെ ബുദ്ധിയിലുണ്ട്. എന്താശയം? ഞാനൊരു പൊതു താല്പര്യ ഹർജി ഫയൽ ചെയ്യാം. പോലീസിന്റെ ഒത്താശയോടെ പ്രായപൂർത്തിയായ ഒരു പെണ്ണും ചെക്കനും അവിടെ അനാശാസ്യം നടത്തുന്നുവെന്ന്, വേണ്ടി വന്നാൽ 18 വയസ്സിന് താഴെയുള്ള ഒരു പെങ്കൊച്ചിനെ അയാൾ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, നമുക്ക് വരുത്തി തീർക്കാം. എങ്ങനെയുണ്ട്? ചീപ്പായി പോയല്ലേ അമ്മ. വളഞ്ഞിട്ടിടിക്കാത്തത് എന്റെ ഭാഗ്യം. ബെയിൽ പെറ്റീഷനിൽ നാളെ വാദം കേൾക്കും. ജാമ്യത്തിന്റെ കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റില്ലെന്നാ വക്കീല് പറഞ്ഞത്. കാര്യങ്ങള് അത്രയ്ക്ക് വഷളാക്കി വെച്ചിരിക്കുക ഗിരി. നീ ആയതുകൊണ്ടാ അവനിത്ര വാശി. ഞാനത് ഓർത്തില്ല, അല്ലെങ്കിൽ കയറി നിൽക്കാൻ ഞാൻ നിന്നോട് പറയില്ലായിരുന്നു. നിന്റെ ഈ അവസ്ഥ കാണുമ്പോ ഒരു കാര്യം ഞാൻ പറയാം. നാളെ ജാമ്യത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ലെങ്കിൽ കോടതി കയറി ഞാൻ സത്യം പറയും. ഞാനാ വണ്ടി ഓടിച്ചതെന്നും എനിക്ക് ഹെവി ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് മാത്രം നിന്നെ കയറ്റി നിർത്തിയെന്നും. ലൈസൻസ് ഇല്ലാത്തതൊന്നും അല്ല പ്രശ്നം, ഗിരി ആ പെണ്ണിനെ പറഞ്ഞു വിട്ടോ. അവന്റെ കൂടെ തന്നെ ഉണ്ട്, അവളുടെ കണ്ണിപ്പെടാതെ ഒഴിഞ്ഞു കിടക്കുക. ഞാനിപ്പോ അവൾ എന്നെ തിരിച്ചറിഞ്ഞ എല്ലാം തീരും. അറ്റ് എനി കോസ്റ്റ് അവളെ അവിടെ നിന്ന് ഓടിക്കണം. അവൾ സാക്ഷി പറഞ്ഞില്ലെങ്കിൽ ഇതിന്ന് നിസ്സാരമായിട്ട് ഊരി പോരാവുന്നതേ ഉള്ളൂ. മച്ചാനൊരു കൈയബദ്ധം പറ്റിയതല്ലേ. ഞാൻ ജയിലിൽ കിടന്നാലും മച്ചാൻ ജയിലിൽ കിടന്നാലും നമുക്കൊരുപോലെ വെറുതെ ട്രേസിംഗ് മോളെ കരയിക്കണ്ട. ഇനി ഈ കേസിന്റെ വിധി എന്തായാലും ഞാനതേക്കും. മച്ചാൻ ധൈര്യമായിട്ടിരിക്കെ, ഇരിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം അവൻ ചെയ്യട്ടെ. ഗിരിയണ്ണന്റെ അടുത്തെങ്കിലും നിൽക്കാൻ പറ്റും, നോക്കാം. ഗിരിയണ്ണ, ഗിരിയണ്ണ, ഗിരിയണ്ണൻ സൂക്ഷിക്കണം. ഗിരിയണ്ണനെ ആ പെങ്കൊച്ചിനെ പുകച്ച് പുറത്ത് ചാടിക്കാനുള്ള കുട്ടിലെ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവര്. ഗിരിയണ്ണൻ പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ. മിഷയിൽ ആജീവനാന്തം അകത്ത് കിടക്കാനുള്ള ഒരു തെളിവ് എന്റെ കൈവശമുണ്ട്. അതിന് ഗിരിയണ്ണൻ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ആ ഓട്ടോറിക്ഷയുടെ കാശ് കൊടുക്കും, 30 രൂപ മതി. ഇല്ലാത്തോണ്ടാണ് വക്കീൽ പണി നിനക്ക് പറ്റില്ല, നീ വേറെ എന്തെങ്കിലും പണി നോക്ക്. ഞാൻ എന്ത് പണി തന്നെയാണെന്ന ഗിരിയണ്ണൻ അറിയാലോ. ഞാൻ വലിയൊരു മഹാരോഗിയാണ്. എന്ത് രോഗം? മെഡിക്കൽ സയൻസിൽ പറയുന്നത് എത്ലാറ്റിക്സ് ബ്രബത്തൽ ഓഫ് സാപ്രൻസീവ് സിൻഡ്രം എന്ന അസുഖം. പനി? നിനക്ക് അതല്ല അസുഖം, നിനക്ക് സെറിബ്രൽ ഇഗ്നോറൻഷ സിൻഡ്രോം. എന്ന് വെച്ചാ? വിവരക്കേട്. എന്റെ പേര് ഡാനിയൽ, കേട്ടിട്ടുണ്ട്. സൈറ പറഞ്ഞു അല്ലേ? തെറ്റിദ്ധരിക്കണ്ട, ഇവിടെ വന്ന് ഒരു കശപിശയും കയ്യാങ്കളി നടത്തി ആ കുട്ടിയും കൊണ്ടുപോവാന്ന് എനിക്കൊരു വിശ്വാസമില്ല. അതിനല്ല വന്നതും. പിന്നെ സംസാരിക്കാമല്ലോ അല്ലേ? നമുക്കൊരു 10 മിനിറ്റ്. ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ പുറത്തുള്ള ചുറ്റിക്കളിയാണെന്ന് അറിയാലോ ഗിരിക്ക്. പ്ലീസ് എനിക്കിതൊന്നും കേൾക്കണ്ട. ഒന്നും അറിയാത്തൊരു പാവം പെൺകുട്ടിയെ ചതിക്കായിരുന്നില്ല നിങ്ങൾ. ഒരു തർക്കത്തിന് ഞാനില്ല,
പിന്നെ ചതി. ഇറ്റ്സ് ഓൾ പാർട്ട് ഓഫ് ദ ഗെയിം. നഷ്ടപ്പെട്ട പണം അതെനിക്ക് വേണം. ഈ പണം എന്നെ ഏൽപ്പിച്ചവരുണ്ട്, ഞാൻ തിരിച്ച് ഈ പണം ഏൽപ്പിക്കേണ്ടവരുണ്ട്. അവരുടെയൊക്കെ മുന്നിലിപ്പോ ഞാനാ കള്ളനായിരിക്കുന്നത്. അതെനിക്ക് മാറ്റിയേ പറ്റൂ. ഗിരിക്ക് മുന്നിലിപ്പോ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, പണം തിരിച്ചു തരിക. രണ്ട്, പണത്തിന് പകരം സൈറയെ എന്റെ കൂടെ വിടുക. അല്ലെങ്കിൽ ഈ കേസിൽ പെട്ടൊരുത്തൻ ജയിലിൽ കിടപ്പുണ്ടല്ലോ മിഷേൽ, ഇതിലാരെങ്കിലും ഞാൻ പകരം കൊടുത്താൽ മതിയാകും. നീ ആരെയും കൊടുക്കുകയില്ല, കൊണ്ടുപോകില്ല. മിഷേൽ കുറ്റക്കാരനാണെങ്കിൽ അത് തീരുമാനിക്കാൻ ഇവിടെ കോടതിയുണ്ട്. ഓക്കെ, അതെല്ലാം ഞാൻ വിട്ടു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗിരിക്ക് ഗൗരിയെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമോ? പിന്നെ എന്റെ ട്രാക്കറാ, വേണ്ടി വന്ന ഗൗരിയെ ഞാൻ പൊക്കും. കണ്ടോ, ഗൗരിയുടെ കാര്യം പറഞ്ഞപ്പോ ഗിരിക്ക് നൊന്തു. പക്ഷെ ഗിരി എന്തൊക്കെ ചെയ്താലും എനിക്കിത് വിടാൻ പറ്റുമെന്ന് ഗിരി കരുതുന്നുണ്ടോ? ആ പണം തിരിച്ചുപിടിക്കാൻ ഞാൻ എന്ത് വൃത്തികേടും കാണിക്കും. നിനക്ക് ചെയ്യാൻ പറ്റുന്നതിന് ഒരു പരിധിയുണ്ടോ? പക്ഷെ എനിക്ക് ഇതെന്റെ തൊഴില, ഞാനത് ചെയ്യും. ഗൗരി ഒന്നും പിക്ചറിൽ വരില്ല, നീ ആ കാശ് തന്നാൽ. ഓക്കെ, യു ഡിസൈഡ്. നിൽക്ക്, പണം ഞാൻ തരാം. പക്ഷെ അത് നിന്റെ ഈ പടയൊരുക്കം കണ്ടിട്ടില്ല. എനിക്കതിന് എന്റേതായ കാരണങ്ങളുണ്ട്. ബട്ട് ഐ നീഡ് ടൈം. എനിക്ക് രണ്ടാഴ്ചത്തെ സമയം വേണം. അപ്പോ ഗൗരിയുടെയും സൈറയുടെയും മാത്രമല്ല, മിഷേലിന്റെ പ്രൊട്ടക്ഷനും ഗിരി ഏറ്റെടുത്തിരിക്കുകയാണല്ലേ. എഗ്രീഡ്. പണത്തിന് പകരം ചോദിച്ചത് എന്നെയല്ലേ, എനിക്ക് വേണ്ടി ഇത്രയും പണം? ആര് പറഞ്ഞു നിനക്ക് വേണ്ടിയാണെന്ന്? ആ പണം അതെടുത്തവൻ എനിക്ക് വേണം. അതിന് നീ ഇവിടെ ഉണ്ടായേ പറ്റൂ. എന്നാലും ഞാനും ഗൗരിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീരുള്ളൂ. പിന്നെ ഞാൻ ഡാനിക്ക് കൊടുക്കാൻ പോകുന്ന പണം, അത് ഞാൻ അവന് കടമായിട്ട് കൊടുക്കുന്നു, കൂട്ടിയാൽ മതി. അത് തിരിച്ചു പിടിക്കാനൊക്കെ എനിക്കറിയാം. ദൈവമേ, ബ്രേക്ക് ഇല്ല. എന്തോ എന്താ എന്താ കാര്യം? മിസ്റ്റർ ഗിരി, താങ്കൾക്ക് കാശ് തരാനുണ്ടല്ലേ, അത് പുഷ്പം പോലെ വാങ്ങി ഞാൻ നിങ്ങളുടെ കയ്യിൽ തരും. ആരാ നിങ്ങൾ? ഐ ആം അഡ്വക്കേറ്റ് ലോറൻസ്. വഴി തടഞ്ഞു നിർത്തിയാണോ കേസ് പിടിക്കുന്നത്? അതിന്റെ തിരക്കുകൊണ്ടാണ്. ഓഫീസിലിരിക്കാൻ എനിക്ക് സമയം തരാറില്ല. വിസിറ്റിംഗ് കാർഡ് തരൂ. തരില്ല. അതെന്താ? എന്നിട്ട് എന്റെ അഡ്രസ്സും തിരക്കി പിടിച്ച് വീട്ടിൽ വന്ന് അടി തരാനല്ലേ? ഒരിക്കലും തരില്ല. അത് ശരി, അപ്പൊ നിങ്ങൾക്ക് കേസാണ് വേണ്ടതല്ലേ? ആണെങ്കിൽ കേസൊക്കെ തരാം, പക്ഷെ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. കാശ് തന്നാൽ നിങ്ങൾ പറയുന്നത് എന്ത് ഞാൻ ചെയ്യും? ഇല്ലെങ്കിൽ ചെക്ക് തന്നാലും മതി. എന്നാ വക്കീൽ വണ്ടിയിലോട്ട് കയറിക്കോ, കേസൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം. താങ്ക് യു, താങ്ക് യു, നല്ല മനുഷ്യൻ. അടുത്ത ട്രിപ്പിന് വക്കീലിനെ വിടാം. വണ്ടിയിലൊരു വക്കീലിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചു വിട്ടേക്ക്, കാര്യങ്ങൾ എളുപ്പമാവും. എന്റെ നല്ല കാലം തുടങ്ങി. കുഴൽപ്പണം മുതൽ കൊലപാതകം വരെ ഉണ്ടെന്നാ ഇപ്പൊ എന്റെ തലയില്. ഞാൻ പോട്ടെ അണ്ണ, വക്കീലായിട്ട് ജനിക്കണ്ടായിരുന്നു. മിഷേലിന് ജാമ്യം കൊടുത്തു. ഇല്ല, ഒരാഴ്ചത്തെ വിശേഷം ഒന്ന് പറഞ്ഞോട്ടെ. വെറുതെ വിട്ടതല്ലാന്നറിയാം, ചിലപ്പോ തിരിച്ചു പോകേണ്ടി വരുമെന്ന് അറിയാം. പക്ഷേ ഇനി ഞാൻ തിരിച്ചു പോകുമ്പോ നിന്റെ പെങ്ങള് കരയും. വീണ്ടും തുടങ്ങിക്കോ ഈ അളിയനിട്ടുള്ള പണി. അവള് കരയില്ലടാ, നീയാണിത് ചെയ്തതെങ്കിൽ അവള് കാർക്കിച്ച് തുപ്പ് നിന്റെ മുഖത്ത്. കാണാം, കാണിച്ചു തരണം. അവന് ഗൗരിയെ കൊടുക്കാൻ പറ്റില്ല, നിനക്കത്രയല്ലേ ഉള്ളൂ. നടത്തില്ല ഞാൻ, വാക്ക്.
പക്ഷേ ആ പെണ്ണിനെയും കൊണ്ട് നീ ഈ കേസിന് പുറകെ തുള്ളരുത്. ആർക്കും ചെയ്തില്ലാതെ തീരുമല്ലോ. അല്ല പപ്പാ, അവന്റെ ചൊൽപ്പടിക്ക് ആ പർദ്ദക്കാരുള്ളിടത്തോളം കേസ് നമുക്ക് ദോഷമായിരിക്കും. അതുകൊണ്ട് ഇവന്റെയും ഗൗരിയുടെയും കല്യാണം ഉടനെ നടത്തണം. ഗൗരിയുടെ കണ്ണീര് കാണാതിരിക്കാൻ വേണ്ടിയെങ്കിലും ഗിരി ഈ കേസിൽ നിന്ന് പിടിവിടും. ഇങ്ങനൊരു സന്ദർഭത്തിൽ പറയേണ്ടതോ ചെയ്യേണ്ടതോ ആയ കാര്യമല്ല. പക്ഷേ എല്ലാ പ്രശ്നങ്ങളും ഒന്ന് എളുപ്പത്തിൽ അവസാനിക്കാൻ ഞാൻ വേറെ വഴിയൊന്നും കാണുന്നില്ല. ലുക്ക് ഗൗരി, വലുതായിട്ടൊന്നും വേണ്ട, ചുരുക്കി ചെറുതായിട്ടൊരു ചടങ്ങ്. പപ്പ, എന്ത് കാരണം കൊണ്ടായാലും ഒരു തവണ ഈ കല്യാണം വേണ്ടെന്ന് വെച്ചതാ. ഗിരിയോടുള്ള വാശിയുടെ പേരിൽ ഇതിപ്പോ റീഓപ്പൺ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കേട്ടില്ലേ, സ്വന്തം താല്പര്യങ്ങളും വാശിയൊക്കെ തന്നെയാ എല്ലാവർക്കും വലുത്. ഇതിന്റെ പേരിൽ നഷ്ടത്തിൽ ഉണ്ടെന്നത് മറ്റുള്ളവരും കൂടിയാ. പപ്പ, എന്നോട് വിഷമം തോന്നരുത്. പറ്റില്ല തന്നെയാണ് നിന്റെ മറുപടിയെങ്കിൽ വിഷമം തോന്നുമല്ലോ. ഓക്കെ, ഇനി നിനക്ക് എന്ന് റീഓപ്പൺ ചെയ്യാൻ തോന്നുന്നോ അന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിനക്ക് എന്നോട് പറയാം. വാടാ പോവാം. ഹലോ ഡാനിയ, പറഞ്ഞ വാക്കനുസരിച്ച് ഞാൻ ഇന്നലെ തിരിച്ചു പോകേണ്ടതായിരുന്നു പണവുമായിട്ട്. മറന്നതോ അതോ മനഃപൂർവ്വമോ? പലിശയ്ക്ക് വാങ്ങിച്ച കാശൊന്നുമല്ലോ കൃത്യസമയത്ത് ഡേറ്റ് നോക്കിയിരിക്കാൻ. തരാമെന്ന് പറഞ്ഞാൽ തരാൻ വേണ്ടി തന്നെയാ. 500 തന്നാ പോരല്ലോ. ഗിരിയൊരു വാക്ക് പറഞ്ഞു, ഞാനത് സീരിയസ് ആയിട്ട് എടുത്തു. അതിൽ തെറ്റല്ലല്ലോ. മാഷെ, ഒരുമാതിരി റേഡിയോ നാടകത്തിലെ ഡയലോഗൊന്നും വേണ്ട. വിചാരിച്ച സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊന്നും നടന്നില്ല. എപ്പോ നടക്കും? ഒരാഴ്ച, നെക്സ്റ്റ് സൺഡേ. ഓക്കെ, ഒരാഴ്ചത്തെ സമയം അവർ എനിക്കും തരും. അപ്പോ നെക്സ്റ്റ് സൺഡേ. ആരുമില്ലെന്നോ? ഞങ്ങൾ ഇത്രയും പേർ ഇവിടെ നിൽക്കുന്നത് കണ്ടൂടെ? മര്യാദയ്ക്ക് പണിയെടുക്കാനും സമ്മതിക്കില്ല. എന്താടാ ഇവിടെ? എന്നിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ ഞാൻ തിരിച്ചറിഞ്ഞു ഗിരിയെന്ന. ഇവറ്റകളോടാവുമ്പോ യൂറോണോറും ഒബ്ജക്ഷനൊന്നും പറയണ്ടല്ലോ. സത്യം പറഞ്ഞാൽ പഴയപോലെ പട്ടിണിയില്ല. വിശക്കുമ്പോൾ ഇഷ്ടം പോലെ കാടിവെള്ളം കോരി കുടിക്കാലോ. ഇപ്പോ ഇതുങ്ങളാ പട്ടിണിയായത്. ഗിരിയണ്ണൻ എന്താ വന്നേ? ഗൗരിയില്ല ഇവിടെ. ഉണ്ട്, ഞാൻ വിളിക്കാം. ദുഃഖം ഓവറായ എന്തോ. ചേച്ചി, കൂട്ടിക്കൊണ്ടുപോകാൻ ഗിരിയണ്ണൻ വന്നിട്ടുണ്ട്. ഇനി വാശി വേണ്ട, ആ പെണ്ണിനെ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ടാവും, അതുറപ്പാ. നീ ചെന്ന് പറ ഞാൻ തിരക്കിലാണെന്ന്, ഇപ്പൊ കാണാൻ പറ്റൂല. ഗൗരിയെ ചെന്താ ഈ കാണിക്കുന്നേ? മിണ്ടാതിരിക്കെ, ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാ മതി. കരഞ്ഞ് കാലു പിടിച്ച് കൂട്ടിക്കൊണ്ടുപോകാമെന്നാണെന്ന് വിചാരിച്ചിട്ടാണോ നിന്റെ ഈ പോസ്? അത് വേണ്ട. അങ്ങനെയാണെങ്കിൽ തന്നെ തിരിച്ചു വരാൻ ഗൗരി വേറെ ജനിക്കണം. വന്ന കാര്യം എന്താന്ന് പറഞ്ഞിട്ട് പോ, എനിക്ക് വേറെ പണിയുണ്ട്. ഇതിലൊന്ന് ഒപ്പിടണം. 50 ലക്ഷം രൂപയോ? ആ ബാനുവിന്റെ പൈസ സെറ്റിൽ ചെയ്തില്ലേ, കുഴപ്പം. അതിപ്പോ എന്റെ ബാധ്യത. ഇത്രയും കാശിനുള്ള എന്ത് ബാധ്യതയാണ് നിനക്ക് അവളോടുള്ളത്? പള്ളിയും വീർപ്പിച്ച് വീടിന് മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കായിരിക്കും അവള്. എടുത്തു കൊടുക്ക, എവിടെ നിന്നാന്ന് വെച്ചാ? അത് നിന്റെ മാത്രം ബാധ്യതയാ. കൈ നീട്ടാൻ വന്നിരിക്കുന്നു, എനിക്കറിയില്ലെന്നാ കരുതിയേ. മിഷേലിനെ പിടിച്ചകത്തിടാൻ നിനക്ക് അവളെ വേണം. അതിന് ഞാനും കാശ് മുടക്കണം അല്ലേ? നീ മുടക്കണ്ടടി. എന്തെടുത്ത് മുടക്കിയിട്ടായാലും ശരി, ഞാൻ അവനെ അകത്താക്കിയിരിക്കും. നീ നോക്കിക്കോ. ശരി, കെട്ടുതാലി മുത്തി, ഞാൻ 14 കാത്തിരുന്നോളാം. പപ്പ, ഗൗരിയ, ഞാനത് റീഓപ്പൺ ചെയ്യാം. വിഷലിനോട് പറഞ്ഞാ മതി, തീയതി മുഹൂർത്തം ഒക്കെ പപ്പ തീരുമാനിച്ചോളൂ. എനിക്ക് സമ്മതം. ഗൗരി വേണ്ട, നിന്നേക്കാൾ എത്രയോ ഭേദമാണ് മിഷേൽ. എനിക്കിനി നിന്നെ കാണണ്ട, പൊയ്ക്കോ. പപ്പ, വരില്ല, നിങ്ങൾ വരില്ല. പക്ഷെ ഞാൻ സമ്മതിക്കില്ല. എന്നെ തോൽപ്പിച്ചിട്ട് അവളുടെ കല്യാണം നടത്താമെന്ന് നിങ്ങൾ ആരും മോഹിക്കണ്ട. ഇന്ന് അവളെ ഒരു പട്ടിയെ പോലെ ഇറക്കി വിട്ടു. അവളുടെ വീട്ടിൽ നിന്നല്ല, അവളുടെ മനസ്സിൽ നിന്ന്. പപ്പയ്ക്ക് അറിയാലോ
എങ്ങനെ വളർന്നാ ഞങ്ങള്? വിട്ടുകൊടുക്കില്ല ഞാൻ. എന്നെ തോൽപ്പിക്കാൻ വേണ്ടി അവളാ കള്ളനെ കെട്ടാൻ പോവുക. അങ്ങനെ തോക്കൊന്നുമില്ല ഞാൻ. ഗേറ്റ് അടക്കേ. ഞാൻ എന്ത് തെറ്റ അവളോട് ചെയ്തത്? ആക്സിഡന്റിൽ പെട്ട ഒരു പെണ്ണിനെ രക്ഷിച്ചത്. ഞങ്ങൾ എങ്ങനെ ഈ വീട്ടിലേക്ക് വന്നെന്ന് പപ്പയ്ക്ക് അറിയാലോ. സാർ ഗേറ്റ് ലോക്ക് പണണോ? ഓ ഇറക്കി വിടുകയാണല്ലേ. ഇവിടുന്ന് ഇറക്കി വിട്ടോ. പണ്ട് ഇതുപോലെ വലിഞ്ഞേറി വന്നതാണല്ലോ. പോയിക്കോളാം. ഒരു ആക്സിഡന്റ് ആണ് അവരെ അനാഥരാക്കിയത്. ഒരു ആക്സിഡന്റ് ഉണ്ടാക്കി ആളെ കൊല്ലാൻ ശ്രമിച്ച കേസാണിത്. ഗിരി ഒരിക്കലും അത് വിടില്ല. വിടാൻ അവന് പറ്റില്ല. നിനക്കെന്താ ഗിരി ഭ്രാന്ത് പിടിച്ചോ? ഈ ക്രെയിനും വണ്ടിയൊക്കെ വിൽക്കാന്ന് പറഞ്ഞ പണം ഉണ്ടാക്കാൻ എനിക്ക് വേറെ വഴിയില്ല ജോളി. ഇപ്പൊ എല്ലാരും പറഞ്ഞ സത്യമില്ലേ? എവിടുന്ന് വന്നൊരു പെണ്ണിന് വേണ്ടി ഈ മുതലെല്ലാം വിൽക്കാന്ന് പറഞ്ഞ റെസ്ക്യൂ യൂണിറ്റ് ഇല്ലാത്ത ഗിരിയെ ഈ നാട്ടുകാർക്ക് ആർക്കെങ്കിലും സങ്കല്പിക്കാൻ പറ്റുമോ? ഗൗരി പോയില്ലേ, അതിനേക്കാൾ വലുതല്ല എനിക്കൊന്നും. ഇനി ഞാൻ എന്താ പറയേണ്ടത്? ആരുടെ മുന്നിലാ ഞാൻ സാക്ഷി പറയേണ്ടത്? ആര് ചെയ്തു എന്നാ പറയേണ്ടത്? അപകടം നടക്കുമ്പോ നീ കിടന്ന് ഉറങ്ങുകയായിരുന്നെന്നും നീ ഒന്നും കണ്ടിട്ടില്ലെന്നും എനിക്കറിയാം. പക്ഷെ ഇതിന്റെ പിന്നിൽ ആരായിരുന്നാലും ശരി, ഈ കേസിൽ അവർക്കെതിരെ നീ സാക്ഷി പറയുമെന്ന് അവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവർ വെറുതെയിരിക്കില്ല. ഹലോ, കാസി പാളയത്തില് ഒരു കാർ ആക്സിഡന്റ് നടന്നിരിക്കെ ഫാമിലി നിനക്കറേ, കൊഞ്ച സീക്രമാ വാങ്ങ. ഹലോ പയ്യേ, ഞാനാ. ഒരു ആക്സിഡന്റ് കോൾ കാശിപ്പാളയത്തു നിന്നാ പറഞ്ഞു. ഒന്ന് ചെല്ല് ഫയർഫോഴ്സിനെ വിളിക്ക. ഓ ഞാൻ വന്നിട്ട് എന്ത് ചെയ്യാന? വാതിലടച്ചേക്ക്, ഞാനൊന്ന് പോയി നോക്കിട്ട് വരാം. ഹലോ. എടാ ഗിരി, ഇവിടെ എങ്ങും ഒരു ആക്സിഡന്റും ഇല്ല, ഒരു വഴക്കില്ല. ഒരു 6-7 കിലോമീറ്റർ ചുറ്റളവിൽ ഞങ്ങൾ തപ്പി നോക്കി. പാതിരാക്കി വെറുതെ മനുഷ്യനെ പരാന്താക്കി. ചിലപ്പോ നിന്റെ സാമഗ്രികളൊക്കെ വിറ്റതറിഞ്ഞ് നിന്നെ ഒന്ന് ആസാക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്തതാവും. അതല്ലെങ്കിൽ ഇതെന്തോ ചതിയ. എനിക്കറിയില്ല. നിനക്കറിയില്ല പിന്നെ ആർക്കാണ് അറിയുന്നത്? ഫോണിലൂടെ ഏൽപ്പിച്ചത്. ആ നമ്പർ മാത്രമേ എനിക്കറിയൂ. ഈ ഫോണിലേക്കാ വിളിച്ചത്. ഹലോ, എസ് എ ജോളിയ. 9820132321. ഈ സബ്സ്ക്രൈബറുടെ അഡ്രസ് ഒന്ന് വേണം. ഇൻവെസ്റ്റിഗേഷൻ പർപ്പസ്. ഹോൾഡ് ഓൺ സാർ. മിസ്റ്റർ മിഷേൽ പിയറി, വില്ലേ പിയറി, ഫ്രാങ്കോ സ്ട്രീറ്റ്. ഇതേ, ഇനി ഒരു കോപ്പും നോക്കാനില്ല. ഇതും കൂടി ആയപ്പോ ദേ കളി ക്ലീൻ. അവൻ ആജീവനാന്ത ലോക്കപ്പ്. ഇപ്പൊ തന്നെ തൂക്കിയെടുക്കാൻ ഞാൻ വരട്ടെ. കോടതി തെളിവുണ്ടാക്കല് തന്റെ പണി. എനിക്കിതിലേക്കേണ്ട ഗൗരിയുടെ മുമ്പിലാ. ഒന്ന് ഏറ്റു പറയാൻ പോലും വാതുറക്കാൻ പറ്റാതെ കൊണ്ട് നിർത്തും ഞാൻ അവനെ അവളുടെ മുമ്പിൽ. താൻ അവിടെ നോക്കിയെടുത്താ മതി. നീ വിളിക്ക്, അവനെ കൊടുക്കാനുള്ള പണി ഞാൻ പറഞ്ഞുതരാം. നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടിയാൽ നീ പോയിക്കോളാന്ന് അവനോട് പറ. ആ
ஏண்டா முடிஞ்சதா பட்டன் நான் சேரா பானு உயிரோட இருக்கா படச்சும் காத்தோண்டு நான் மரிச்சிட்டில்ல ஆதியம் படத்தின் வேண்டி தா இப்போ நான் சாட்சி பரையின்னு பேடிச்சிட்டு நான் ஒன்னும் வரல പക്ഷേ എനിക്ക് പണം വേണം അത് കിട്ടിയാ ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം എന്നത് പണമാ സരി സരി കൊടുക്കടാ എപ്പോ എവിടെ വെച്ച് ഏയ് നാളെ നാളേക്ക് ഇടം പിന്നെ പറയാം കൺഫ്യൂഷൻ ആയല്ലോ ഗുരു ഇതിലെങ്ങനെ പട്ടാൻ ഒരു കൺഫ്യൂഷനും വേണ്ട ഈ ബന്ധം ഞാൻ നേരത്തെ സംശയിച്ചതാ അന്ന് പപ്പയുടെ ലിക്കർ ഷോപ്പിൽ നിന്ന് സ്റ്റോക്ക് എടുത്ത് മാറ്റിയപ്പോഴേ എനിക്ക് അറിയായിരുന്നു അതിന്റെ പിന്നിൽ മിഷേലായിരിക്കുന്നു എന്നിട്ട് ആ പാവത്തിനവൻ ചെക്ക് കേസിലും പെടുത്തി കൂട്ടന്ന് നിൽക്കുന്നവൻ ചതിക്കാതെ ആ സ്റ്റോക്ക് അവിടെ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റില്ല ജനിപ്പിച്ച തന്തയെ ചതിച്ചവൻ അവൻ പക്ഷേ പൈസ കൊണ്ടുവരുന്നത് പട്ടാനാണെങ്കിൽ മിഷേലിനെതിരെ അതൊരു തെളിവല്ല പൈസ തരാൻ വേണ്ടി സമ്മതിച്ചാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ അവനുണ്ടാവും പട്ടാന്റെ മുമ്പിൽ ചരടം പിടിച്ച് ഏണ്ട വായ മൂടിയിട്ട് അന്റെ ഗിരി ആരും തരുമോ അവനക്ക് എനിക്ക് തരും എടപ്പാർ ഇതെല്ലാം അവനുടെ കരവേലതാണ് അറിയാടോ അവനെനിക്ക് ശരിക്കും അറിയാം പക്ഷേ അവൻ എന്നെ അറിയില്ല അവനെന്നല്ല ആ തന്ത പീറിക്കും മിഷേലിനും ആർക്കും എന്നെ അറിയില്ല അറിയാൻ ഞാൻ സമ്മതിക്കില്ല ഇരട്ടി നമുക്ക് കിട്ടിയത് ഡാനി തന്നെ ഏൽപ്പിക്കാൻ കൊടുത്തുവിട്ട കാശ ഞാൻ ആക്സിഡന്റ് ഉണ്ടാക്കി തട്ടിയെടുത്തത് ചത്തില്ല അവള് മേടിച്ചെടുത്തില്ലേ ഡാനിയെ കൊണ്ട് ഗിരിയുടെ കയ്യിൽ 50 ലക്ഷം കൂടി ഇതൊക്കെ നേടിയെടുത്തിട്ട് നിന്ന് പേടിച്ചാലെങ്ങനെ പേടിയിരിക്കടാ ഗിരിയെ മട്ടില്ല ഒന്നേ എനിക്ക് പേടിയിരിക്ക് அந்த பேரிய மிஷேலைய ஆப்படிச்ச மாதிரி என்னையும் ஒரு நாள் ஆப்படிச்சாலும் ஆச்சரியப்படுறதுக்கு இல்ல ஒரு மாதிரி மற்ற வர்த்தானம் பரையுது போண்டிச்சேரியில மாங்க கச்சோடத்துல வந்து தன்னே பட்டானாக்கியது ஞானா பேரிய பற்றிச்சதிலும் தன் விகிதம் ஞான் கிருத்தியமாய் தந்துட்டு பின்ன மிஷேலினையும் பேரையும் அறிஞ்சோண்டு பற்றிச்சல்ல ഞങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞ് നിന്ന് എന്നാ പിന്നെ ഞാൻ എന്ത് ചെയ്യും നാളെ ഗിരിക്ക് ഞാൻ കൊടുക്കുക പണം കൊടുക്കണമാ ചാമുണ്ടിയാണ് നമ്മളും ഉണ്ടാപ്പാ നീ നാനും കൂട്ടുന്ന ഗിരിക്ക് തെരിഞ്ഞതിന് പോയി അവളതാ നമ്മളെ ഡാര കിഴിച്ചിരുവാ இந்த ரேஞ்சில நம்ம மால போய் ஜெயில கம்பி தட்ட முடியாதியா புரிஞ்சுக்க போலீஸ் நியமமும் என்ன ஒரு சுக்கும் செய்யல ஆக்சிடென்ட் உண்டாய வண்டி மிஷேலின் பேரில் இப்ப கிரியட கையில உள்ள மொபைல் நம்பர் அதும் மிஷேலின் பேரில் நான் செய்த குற்றம் ஏற்றெடுத்து ஜெயில கிடந்ததும் மிஷேல் தனக்கு அறியாவலோ பண்டு நான் நடத்திய இடபாடில அவன் கேசி பட்டதும் கௌரி ஆயிட்டுள்ள கல்யாணம் முடங்கியதும் அவன் கள்ளன் நான் நல்ல புள்ளியா இந்த நல்ல புள்ளிய அந்த கிரி മോശക്കാരനാക്കും അങ്ങനെ എളുപ്പത്തിൽ അവൻ എന്നെ മോശക്കാരനാക്കാൻ പറ്റൂ ദുബായിലും മൗറീഷ്യസിലും ഒക്കെയുള്ള കുഴൽപ്പണക്കാർക്ക് ഞാൻ പ്രിയപ്പെട്ടവനായത് കൊടുക്കാനുള്ളവർക്ക് കൊടുത്തും തീർക്കാനുള്ളവരെ തീർത്തും നിൽക്കുന്നോണ്ടാ ഒരുപാട് പേരെ തീർത്തിട്ടുള്ളതാ കൈവിട്ടു പോയ ഗിരിയെ ഞാൻ തീർക്കും അപ്പൊ പണം ആർ കൊടുക്കും ഗിരിക്ക് ഞാനൊരു ഇരയെ കൊടുക്കും അത്രേ ഉള്ളൂ അതോടെ ഈ ചാപ്റ്റർ ക്ലോസ് അവൻ തന്നെ പോട്ടെ പണവുമായിട്ട് ഇപ്പോൾ വാശി കാണിക്കേണ്ട സമയമല്ല താലി കെട്ടുന്നതിന് മുമ്പ് ഗൗരിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം ഒരുമിച്ചല്ലേ നിങ്ങൾ പിറന്നാൾ ആഘോഷിച്ചിട്ടുള്ളൂ നിനക്കുള്ള സമ്മാനം അവൾ വാങ്ങി വെച്ചിട്ടുണ്ടാവും ഗൗരിയെ നമുക്ക് ചെന്ന് കൂട്ടിക്കൊണ്ടുവരാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം ഇനിയും വാശി വേണ്ട ഗിരി ഹാപ്പി ബർത്ത്ഡേ ആരുടെ സമരൻ വണ്ടി എടുക്ക ഗൗരിയച്ചി ഗേരി സാഹിബിന്റെ വീട്ടിലേക്ക് പോയതാ ഇന്നവിടെ പിറന്നാളാഘോഷത്തിന്റെ പാർട്ടിയാ കൂട്ടത്തി കല്യാണ നിശ്ചയം നടത്തുമെന്നാ കേട്ടത് ഞങ്ങളും അങ്ങോട്ട് പോകാൻ നിൽക്കുക ആഘോഷിക്കട്ടെ പിറന്നാളും കല്യാണ നിശ്ചയമൊക്കെ ഒരു കലാശക്കൊട്ടിനാ നല്ലത് ലൂയി നീ എവിടെയായിരുന്നു ഈ നേരം വരെ പപ്പ വന്നേ വാടാ ഒരു കാര്യമുണ്ട് വൈകിട്ടാണ് ഗിരി വിളിച്ചത് അപ്പം മുതൽ ഓടിയിട്ടാ ഈ പൈസ ഒപ്പിച്ചത് നടക്കില്ല പോയി പണി നോക്കാൻ പറ അവന് പൈസ കൊടുത്തിട്ട് എനിക്ക് കേസ് നൂരണ്ട എന്താ എന്താ പ്രശ്നം ഏയ് ഒന്നുമില്ലടി അവളും അറിയട്ടെ
ആങ്ങളുടെ മഹത്വം. കാശ് കൊടുത്താ നിന്റെ ആങ്ങളെ ഈ കേസിൽ നിന്നുള്ള പിടിവിടാന്ന്. എങ്ങനെയുണ്ട് ഇപ്പൊ കേസ്? നമ്മുടെ കല്യാണമൊന്നും അല്ല അവന് പ്രശ്നം, കാശാ. അവനെന്താ കാശിന്റെ ആവശ്യം? അത് അവൾക്ക് വേണ്ടിട്ടാ. എന്റെ അടുത്ത് ചോദിച്ചിരുന്നു, ചെക്ക് ഞാൻ ഒപ്പിട്ട് കൊടുത്തില്ല. കൂടുതൽ ഒന്ന് ആലോചിക്കണ്ട. ഇതുകൊണ്ടെല്ലാം തീരുമെങ്കിൽ നമ്മളായിട്ട് വാശി പിടിക്കേണ്ട കാര്യമില്ല. മിഷേൽ, നീ ഇത് കൊണ്ട് അവന് കൂടെ, അവൻ വീട്ടിലുണ്ടാവും. പപ്പ, ഡാ, ഇന്നെങ്കിലും എന്നെ ഒന്ന് അനുസരിക്കുക. ഓ, ഹലോ. ആ ശരബാനു, ഇന്നിക്ക് രാത്രി 10 മണിക്ക് ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ മുമ്പിൽ. ഗിരി, ഞങ്ങൾ ഇറങ്ങ. താനാ നോർത്ത് ജംഗ്ഷനിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നാ മതി. ഓ, കിഴക്കോട്ട് വരുന്ന വണ്ടികളൊന്ന് വാച്ച്. പറ്റാന ഏതെങ്കിലും വണ്ടി കണ്ടാൽ ഒരു ഡിസ്റ്റൻസ് ഇട്ടൊന്ന് ഫോളോ ചെയ്തേക്ക്. വട്ടം വെച്ച് കളിക്കുന്നവരാ. വണ്ടി എടുത്ത് മാറ്റണം.
പൊട്ടനെ, റോഡിൽ കിടന്ന് തായങ്ങളിക്കാൻ എനിക്ക് നേരമില്ല. വണ്ടി എടുത്ത് മാറ്റ്. അവർക്ക് നേരമില്ല അമ്മ, നമ്മളെ വെട്ടി ഓഫീസിലുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നേരം നല്ല ധാരാളമായിട്ടുണ്ട്. നിനക്ക് വേഗം പോകണല്ലേ. വേഗം അയക്കാടാ. അവൻ ജീവനോടെ ഉണ്ടായില്ലല്ലേ. ഉണ്ടാവില്ല. മുട്ടുറയ്ക്കാത്ത പ്രായത്തില് ചോരന്ന് വാരിയെടുത്തതാ ഞാൻ അവനെ ഇവളെയും. എന്നിട്ടും അവൻ എന്നോടിത് ചെയ്തല്ലോടാ. എനിക്കല്ലേ പ്രായമായിട്ടുള്ളൂ, നിനക്കൊന്നും ആയിട്ടില്ലല്ലോ. പോയി ചോദിക്കടാ. പപ്പ, എന്താ ഇതൊക്കെ? ഗിരിയും ഗൗരിയൊക്കെ ഞാൻ എന്റെ സ്വന്തം ചോരയായിട്ടേ കണ്ടിട്ടുള്ളൂ. എന്നാ എനിക്ക് അങ്ങനെ ഒരു ബന്ധമില്ല. മിഷേലിനെ കൊല്ലം നോക്കിയതല്ലേ. നമുക്കിപ്പോ വലുത് മിഷേലിന്റെ ജീവനാ. അവനെ മദ്രാസിലെ ഹോസ്പിറ്റലിലേക്ക് മാറ്റണം. ഞാൻ അതിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്ക. ആംബുലൻസ് ഇപ്പൊ വരും. എന്നിട്ടാവാം ചോദിക്കലും പ്രതികാരം ചെയ്യലുമെല്ലാം. 48 മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റുന്ന പറയുന്നത്. മിഷേല് രക്ഷപ്പെടുന്ന കാര്യം സംശയമാ. പറഞ്ഞതും ചെയ്തതൊക്കെ അബദ്ധമായിപ്പ്. ഗൗരിയുടെ രക്ഷ, അവളോടുള്ള സ്നേഹം, അത് മാത്രമേ എന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ നിന്റെ തലയില. നീ ചെയ്തു എന്ന് തന്നെ ഗൗരിയും വിശ്വസിക്കുന്നത്. ചെയ്തത് ആരാണെന്നും എന്തിനാണെന്നും അറിയാവുന്ന ഒരുത്തരുണ്ടല്ലോ പഠാൻ. അവൻ പറയും. സമീർ വേണ്ട, പപ്പൊറ്റയ്ക്കലേ ഉള്ളൂ. ഗൗരി നീ കേറ. ഞാൻ പറയുന്ന കേക്ക്. എല്ലാത്തിനും പിന്നാടി അവൻ. ആ ലൂയി അവന്റെ പണക്കൊതിയാ. പട്ടാനെ തല്ലണ്ട ലൂയി. ആ പേരെ അയാൾക്കും പറയാനുണ്ടാകും.
ഗിരി നീ ഇതുവരെ ആക്സിഡന്റ് കഴിഞ്ഞല്ലേ രക്ഷിക്കാൻ വരുന്നത് ഇതൊരു ചേഞ്ച് ആയിക്കോട്ടെ ആക്സിഡന്റിന് മുമ്പ് ഒരു കോൾ ഈ അപകടത്തിൽ ചാകാൻ പോകുന്നത് നിന്റെ പെങ്ങളും മിഷേലും ഒക്കെയാണ് നീ വാ വന്ന് രക്ഷിക്കേ എന്നെ വീഴ്ത്താൻ പക്ഷെ എന്റെ വലയിലേക്ക് നിന്നെ ഞാൻ ഓടിച്ചു കയറ്റി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്ക് കഴിയില്ല കൂട്ടത്തിൽ നിന്ന് ചലിച്ചിട്ട് കഥാപ്രസംഗം പറയണ എതിർക്കാൻ നീ നോക്കണ്ട എതിർത്താൽ നിന്റെ കൺമുന്നിൽ വെച്ച് ഈ ആംബുലൻസ് അടക്കം നിന്റെ പെങ്ങളും മിഷേലും എല്ലാം പോകും സിമ്പിൾ ഒരു ആക്സിഡന്റിൽ എല്ലാം തീർക്കും ഞാൻ ഏയ് തല്ലി കൊല്ലണ ഈ പന്നിനെ Hey!
എന്നെ കൊല്ലരുത്. ഞാൻ കേറാം. അവനെ വിട്ടേക്കാം. രക്ഷിക്ക്. കൊന്നു കളയാൻ മരുന്നില്ലേ ഇവനെ? ഇല്ല പാപ്പ, മരിക്കില്ല. എന്റെ മുമ്പിൽ സഹായം കിട്ടാതെ ആരും മരിക്കില്ല. മരിച്ച പിന്നെ ഞാനില്ല. പേടിക്കാനൊന്നുമില്ല, റെസ്റ്റ് എടുത്തോളൂ. ലൂയിക്കെതിരായ എല്ലാ പേപ്പേഴ്സും റെഡി. മിഷേൽ അപകടം നില തരണം ചെയ്തു. അത് ഓൾറെഡി ഇവരോടെല്ലാം ഞാൻ പറഞ്ഞു. അതെ, പിന്നെ എല്ലാവരുടെയും മുഖത്തൊരു ധ്രുതവാട്ടം. എന്തായാലും ഈ പ്രശ്നം, ഒരു പ്രശ്നമില്ല. ഇനി ഈ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകാനും പാടില്ല. പപ്പ, തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട് എല്ലാവർക്കും. മോനെ, നീ എന്തൊക്കെയായി പറയുന്നത്? നമ്മുടെ കുടുംബത്തിലെ പ്രശ്നവും പ്രശ്നക്കാരനെയും നമ്മൾ തിരിച്ചറിഞ്ഞില്ലേ? അതെ പപ്പ, അതൊക്കെ ശരിയാ. പക്ഷേ ഇനി നിങ്ങളുടെ ഇടയിൽ ഞാൻ വേണ്ട. ഇനി ഒരു തെറ്റിദ്ധാരണ ഉണ്ടായാൽ അതെനിക്ക് താങ്ങാൻ സാധിക്കില്ല. ഗൗരിജി, ഞാനാണല്ലോ എല്ലാത്തിനും കാരണക്കാരി. ഞാൻ പോയിക്കോളാം. ഓഹോ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ നാടുവിടാനുള്ള പരിപാടിയാണല്ലേ? ഗിരി, ഒരിക്കലും മാ പറയിക്കാത്ത തെറ്റാ ഞാൻ ചെയ്തത്. നിനക്ക് എന്നോട് പൊറുക്കാൻ കഴിയില്ലെങ്കിൽ നീ പോയിക്കോ. ഗൗരിചാച്ചി, ഹൈവേ ഒരു ആക്സിഡന്റ്, പെട്ടെന്ന് ചെന്നില്ലെങ്കിൽ ആളുടെ പണി തീരും. തൂണു പോലെ നിന്നത് മതിയടി. ഡോക്ടർ, എങ്ങനെ ഉണ്ട് എന്റെ വക്കീൽ ബുദ്ധി? ചിന്ന ഭിന്നമായ ഒരു കുടുംബത്തെ ഞാൻ ഒന്നാക്കിയിരിക്കുകയാണ്. ഞാൻ ഇനി കുടുംബ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. അതിന് ഡോക്ടർ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഓപ്പറേഷൻ തിയേറ്റർ റെഡിയാക്കി വെക്കൂ. ആക്സിഡന്റ് നടന്നിട്ടില്ല എന്നറിയുമ്പോ ആ കുടുംബം വന്ന് എന്നെ ചിന്ന ഭിന്നമാക്കും. അതിന് ഒരു ഓപ്പറേഷൻ തിയേറ്റർ അത്യാവശ്യമാണ്.